കർത്താവ് ഒരു അവസരം കൂടെ ഇങ്ങനെ നൽകി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ എല്ലാം കയ്യിൽ സ്റ്റുഡൻസ് ഔട്ട്ലൈൻ എത്തി കാണുമല്ലോ. കമ്മ്യൂണിക്കേഷൻ വൺ എന്ന് അതിന് നമ്പർ ഇട്ടതിന് കാരണമുണ്ട്. ഈ പഠിപ്പിക്കുന്ന മോഡ്യൂൾ കമ്മ്യൂണിക്കേഷൻ എന്നുള്ള വിഷയത്തിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. ദൈവം അനുവദിച്ചാൽ കമ്മ്യൂണിക്കേഷൻ 2, കമ്മ്യൂണിക്കേഷൻ 3 ഒക്കെ വരുന്ന മാസങ്ങളിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഇത് കഴിഞ്ഞാൽ ഉടനെ കമ്മ്യൂണിക്കേഷൻ 2 നമ്മൾ പോകത്തില്ല. ഇത് കഴിഞ്ഞ് മറ്റേതെങ്കിലും വിഷയം എടുത്തിട്ടാണ് പിന്നെ കമ്മ്യൂണിക്കേഷൻ 2 തിരിച്ചു വരുന്നത്. ഈ വിഷയത്തിന് ഇത്രയധികം പ്രാധാന്യം എന്തുകൊണ്ട് എന്നൊരു ചോദ്യം മനസ്സിൽ വരുന്നത് സ്വാഭാവികമാണ്. അതിൻ്റെ മറുപടിയായിട്ട് പറഞ്ഞാൽ, ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച് മനുഷ്യനെ അവിടെ വെച്ച് കഴിഞ്ഞ് കമ്മിൻ അവർ കൂടെ ഔട്ട്ലൈൻസ് കൊടുത്തേര്. ഇത് നിങ്ങളുടെ കയ്യിലുള്ള ഹാൻഡ്ബുക്ക് കമ്മ്യൂണിക്കേഷൻ 1 ആണ്. ദൈവം അനുവദിച്ചാൽ ഇനി കമ്മ്യൂണിക്കേഷൻ 2, കമ്മ്യൂണിക്കേഷൻ 3 ഒക്കെ നമ്മൾ കവർ ചെയ്തു തന്നിരിക്കും. കമ്മ്യൂണിക്കേഷന് ഇത്രയധികം പ്രാധാന്യം എന്തുകൊണ്ട് ഒരു തിയോളജിക്കൽ എഡ്യൂക്കേഷനിൽ കൊടുക്കുന്നു എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിച്ചെന്നിരിക്കും. അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഞാനൊന്ന് ഓർപ്പിക്കട്ടെ. ഏദൻ തോട്ടത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ച് ആദാമും ഹവ്വായിട്ട് അവിടെ വെച്ച്, അത് കഴിഞ്ഞ് കർത്താവ് വേദപുസ്തകം വ്യക്തമായിട്ട് പറയുന്നത് കർത്താവ് അവരെ കാണാൻ വേണ്ടി എന്നും വരുമായിരുന്നു. അങ്ങനെ ദൈവത്തെ ഒരു രൂപം പഴയ നിയമത്തിൽ കാണാൻ സാധിച്ചില്ലെങ്കിലും, അവിടെ കണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമായിട്ട് പറയുന്നില്ല, ഒരു ഏഞ്ചലിൻ്റെ രൂപത്തിൽ വന്നോ എന്നും ദൈവവചനം പറയുന്നില്ല. എന്നാൽ പഴയ നിയമത്തിൽ പലയിടത്തും കർത്താവായ യേശു ക്രിസ്തു ഒരു സ്വർഗദൂതൻ്റെ രൂപത്തിൽ വന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു രൂപത്തിൽ വന്നതാണെങ്കിൽ തന്നെ ഓബ്വിയസ്ലി കർത്താവ് വരികയും അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ അറ്റ്ലീസ്റ്റ് ഒരു ഏഞ്ചലിൻ്റെ രൂപത്തിൽ ദൈവത്തെ മുഖാമുഖമായിട്ട് പല തവണ കണ്ടിട്ടുള്ള മനുഷ്യൻ ആ ഏദൻ തോട്ടത്തിൽ തന്നെ ആയിരക്കണക്കിന് വൃക്ഷങ്ങളുടെ ഫലങ്ങൾ അവർക്ക് ഭക്ഷിക്കുവാൻ വേണ്ടി ഉണ്ടായിരുന്നു. എന്നാൽ ആ ഏദൻ തോട്ടത്തിൽ സർപ്പം വന്ന് എന്ത് ചെയ്തപ്പോഴാണ് സ്ത്രീ വഞ്ചിക്കപ്പെട്ടത്? അത് കഴിഞ്ഞ് ആ സർപ്പം എന്ത് ചെയ്തതിൻ്റെ പരിണിത ഫലമായിട്ടാണ് ആദാം അറിഞ്ഞുകൊണ്ട് ആ വർജിക്കപ്പെട്ട വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചത്? കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം. ദൈവവചനം തന്നിരിക്കുന്ന സ്റ്റോറി വളരെ ഹ്രസ്വമായ ഒരു സ്റ്റോറിയാണ്. അതിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് സാത്താൻ അങ്ങനെ അധികം ഒന്നും സംസാരിക്കേണ്ടി വന്നില്ല. നമ്മുടെ വീടുകളിലൊക്കെ ഈ നോൺ സ്റ്റിക്കും പിന്നെ പ്ലാസ്റ്റിക് ഗ്ലാസും കണ്ടെയ്നേഴ്സും കൊണ്ട് വരുന്ന പിള്ളേർ നമ്മൾ വേണ്ട വേണ്ട എന്നൊരു 15 മിനിറ്റ് പറഞ്ഞു കഴിഞ്ഞ് അവരെങ്ങനെയോ നമ്മളോട് സംസാരിക്കാൻ സക്സസ്ഫുള്ളായി കഴിഞ്ഞാൽ അടുത്ത 15 മിനിറ്റ് കൂടെ സംസാരിച്ച് കഴിയുമ്പോഴാണ് നമുക്ക് വേണ്ടാത്ത പാത്രം നമ്മൾ വാങ്ങിച്ച് വെക്കുന്നത്. എന്നാൽ ഏദൻ തോട്ടത്തിൽ സർപ്പം സ്ത്രീയോട് 5 മിനിറ്റ് പോലും സംസാരിച്ചില്ല. ആ 5 മിനിറ്റും കൊണ്ട് ഇത്രയും ദിവസങ്ങൾ, പ്രോബബ്ലി ആഴ്ചകൾ, പ്രോബബ്ലി മാസങ്ങൾ ദൈവത്തെ കാണുകയും പ്രോബബ്ലി ഒരു ഏഞ്ചലിൻ്റെ രൂപത്തിൽ ദൈവവുമായിട്ട് ആശയവിനിമയം നടത്തുകയും ചെയ്ത ആ ഹവ്വ 5 മിനിറ്റും കൊണ്ട് ട്രാപ്ഡായി. അതിൽ നിന്ന് ആശയവിനിമയത്തിൻ്റെ ആ ഡേഞ്ചറസ് ആയിട്ടുള്ള വശം നമുക്ക് ഒന്ന് കാണാൻ സാധിക്കും, മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ആശയവിനിമയത്തിൻ്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള ആ വശങ്ങൾ മനസ്സിലാകണമെങ്കിൽ നമ്മൾ മോഡ്യൂൾ 2 പോകണം. ആ മോഡ്യൂൾ 2 കവർ ചെയ്യുന്നതിന് മുൻപ് മോഡ്യൂൾ 1 കവർ ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ആശയവിനിമയം. ആരുടെ കയ്യിൽ? ആശയവിനിമയത്തെ ദുർവിനിയോഗം ചെയ്യുന്ന വ്യക്തിയുടെ കയ്യിൽ. എന്നാൽ അങ്ങനെ ആശയവിനിമയം ദുർവിനിയോഗം ചെയ്യുന്ന ഒരു വ്യക്തിയിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കണമെങ്കിൽ ആശയവിനിമയത്തിൻ്റെ ബേസിക്സ് നാം മനസ്സിലാക്കിയിരിക്കണം. അതാണ് ദൈവം അനുവദിച്ചാൽ മോഡ്യൂൾ 1 നമ്മൾ കവർ ചെയ്യുന്നത്.
മൊഡ്യൂൾ 1 കവർ ചെയ്യുമ്പോൾ മറ്റ് ചില കാര്യങ്ങൾ കൂടെ വ്യക്തമാകും. ചില സമയത്ത് വിശ്വാസികളൊക്കെ വളരെ ലാഘവത്തോടെ പറയുന്ന സ്റ്റേറ്റ്മെൻസൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് വലിയ ഷോക്ക് ഉണ്ടാകാറുണ്ട്. ഞാൻ അയ്യോ അങ്ങനെ പറയാൻ പാടില്ലെന്ന് പറയുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ മക്കൾ, വൈഫ് അവരെല്ലാം ചോദിക്കാറുണ്ട്, വാട്ട് ഈസ് ദ പ്രോബ്ലം? ഒരു സിമ്പിൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമല്ലേ അവർ ചെയ്തുള്ളൂ. അവർക്കത് മനസ്സിലാക്കാത്തതിൻ്റെ ആക്കാൻ സാധിക്കാത്തതിൻ്റെ റൂട്ട് കോസ്, ആ കമ്മ്യൂണിക്കേഷൻ്റെ ബേസിക്സ്, അതിൻ്റെ ആ ഡേഞ്ചറസ് ആസ്പെക്ട്സ് പഠിച്ചിട്ടില്ല. അതുകൊണ്ടാണ് സി ആഫ്റ്റർ ഓൾ ചില സെൻറ്റൻസസ് മാത്രമല്ലേ സർപ്പം പറഞ്ഞ്. അതിൽ ആക്ച്വലി ആ സർപ്പം സ്ത്രീയോട് പറഞ്ഞ് നമ്മൾ എടുത്ത് അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ശരാശരി വ്യക്തി അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പ്രത്യേകത ഒന്നുമില്ല. ജസ്റ്റ് എ നോർമൽ ടോക്ക്. ചേടത്തി എങ്ങനുണ്ട്, എല്ലാം ഭക്ഷിക്കുന്നുണ്ടല്ലോ എന്നുള്ളതിൽ കൂടുതലൊന്നും സർപ്പം അവിടെ പറഞ്ഞായിട്ട് നാം കാണുന്നില്ല. പിന്നെ ഇന്നതിൻ്റേത് പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സർപ്പം പറഞ്ഞു, ഓ അതെന്നാ വലിയ കാര്യം, മറ്റെല്ലാം പോലെ ഉള്ളൂ. പിന്നെ അത് കഴിച്ചു കഴിഞ്ഞാൽ ചില ബെനിഫിറ്റ്സ് ഉണ്ട്, ആ ബെനിഫിറ്റ്സ് പറഞ്ഞു തരാമെന്നും പറഞ്ഞ് എല്ലാം കൂടെ എനിക്ക് ഒന്ന് രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ആശയവിനിമയമേ നടന്നുള്ളൂ. ആൻഡ് ഷീ വാസ് ട്രാപ്ഡ്. നമുക്ക് ആ ആശയവിനിമയത്തിൻ്റെ ഡേഞ്ചറസ് ആയിട്ടുള്ള വശങ്ങൾ, അത് അതിൻ്റെ ഫൗണ്ടേഷൻ മനസ്സിലാകാതെ എങ്ങനെ സർപ്പം സ്ത്രീയെ ട്രാപ്പ് ചെയ്തതെന്നുള്ളത് മനസ്സിലാക്കാൻ വിഷമം. അതുകൊണ്ട് നമുക്ക് കേൾക്കുമ്പോൾ അതൊരു വലിയ, അതൊരു സിമ്പിൾ ഒരു സ്റ്റേറ്റ്മെൻ്റ് അല്ലേ എന്ന് തോന്നിപ്പോകും. അതുപോലെ തന്നെയാണ് ഇന്ന് സൊസൈറ്റിയിൽ പലർ ചെയ്യുന്ന സ്റ്റേറ്റ്മെൻസിനെ കുറിച്ച്. ഞാൻ പലപ്പോഴും അയ്യോ ദാറ്റ് ഈസ് ഡേഞ്ചറസ്, നമ്മുടെ യുവതലമുറയെ ഡിസ്ട്രോയ് ചെയ്ത് കളയുമല്ലോ എന്ന് ഞാൻ പറയുമ്പോൾ പലരും ചോദിക്കുന്നത്, വാട്ട് ഈസ് ഇറ്റ് ബ്രദർ, ഒരു സിമ്പിൾ സ്റ്റേറ്റ്മെൻറ്റ് മാത്രമല്ലേ ഉള്ളൂ, അതിനെക്കുറിച്ച് ഇത്രയധികം അലോമാകേണ്ട ആവശ്യമുണ്ടോ? ആ പശ്ചാത്തലം വെച്ച്, മനസ്സിൽ വെച്ചിട്ട് നമുക്ക് ഈ വിഷയത്തിൽ പ്രവേശിക്കാം. ജന്തുക്കൾ പരസ്പരം സംസാരിക്കുന്നത് നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ജന്തുക്കൾ തമ്മിൽ കുറച്ചൊക്കെ ആശയവിനിമയമുണ്ട്, എന്നാൽ മനുഷ്യർ സംസാരിക്കുന്നത് പോലെ സംസാരിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഫലിതങ്ങൾ പറയുന്നത് കണ്ടിട്ടുണ്ടോ? ചില സമയത്ത് ചിലരങ്ങോട്ട് ഫലിതം പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഓഡിയൻസ് അങ്ങ് ബേഴ്സ്റ്റ് ചെയ്ത് കൺട്രോൾ ചെയ്യാൻ വയ്യാത്തതുപോലെയാകും. ആനിമൽസ് അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? എല്ലാം കൂടെ ചിരിക്കുമെന്ന് പറയുന്ന ഒരു ജന്തു മാത്രമേ ഉള്ളൂ, ചെന്നായ. ചെന്നായെക്കുറിച്ച് പറയാറുണ്ട് ഇറ്റ് ലാഫ്സ് എന്ന്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ചെന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സൗണ്ട് മനുഷ്യൻ ചിരിക്കുന്നത് പോലെ, എന്നാൽ അത് മനുഷ്യനൊരു ഫലിതം കേട്ട് ചിരിക്കുന്ന രീതിയിലുള്ള ചിരിയല്ല. ജന്തുക്കൾ പ്രബന്ധം എഴുതുന്ന അല്ലെ എസ് എഴുതുന്നത് നമ്മളാരും കണ്ടിട്ടില്ല, ന്യൂസ് പേപ്പർ വായിക്കുന്നത് കണ്ടിട്ടില്ല, കൊച്ചുമക്കളോട് അമ്മൂമ്മ കഥകൾ പറഞ്ഞു കൊടുക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല, വേദവാക്യങ്ങൾ അല്ലെ വേദോത്സവത്തിലെ വാക്യങ്ങൾ കാണാതെ പഠിപ്പിക്കാൻ വേണ്ടി മക്കളെ എൻകറേജ് ചെയ്യുന്ന കണ്ടിട്ടില്ല. യേശു കണ്ണുനീർ വാർത്തെന്ന് മനുഷ്യരുടെ കൂടെ തലമുറയായിട്ട് ജീവിച്ച ഏറ്റവും അധികം ബുദ്ധിശാലിയായ നായ്ക്കൾ പോലും അവരവരുടെ മക്കളെ യേശു കണ്ണുനീർ വാർത്തെന്നോ യഹോവേൻ്റെ ഇടയനാണെന്നോ പഠിപ്പിക്കാറില്ല. അതുപോലെ തന്നെ കൊച്ച് കുട്ടികളെ ചെറുപ്രായം തൊട്ടേ നമ്മളവരെ വൊക്കാബുലറി പഠിപ്പിക്കാറുണ്ടല്ലേ. കുട്ടികളെ എടുത്തിട്ട് ബുക്സ്, ലൈറ്റ്, ബൾബ്, പിക്ചർ എന്ന് പല പേരൻസ് പഠിപ്പിക്കാറുണ്ട്. ബട്ട് ആനിമൽസ് അങ്ങനെ ചെയ്യാറില്ല. അതിൻ്റെ കാരണമുണ്ട്. ജന്തുക്കൾക്ക് പരസ്പരം അവരുടെ ചില എമോഷൻസ്, ഫിയർ, ഭയം, വിശപ്പ്, ദാഹം, ഇതൊക്കെ പരസ്പരം ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഡേഞ്ചർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിലും മനുഷ്യർ ഉപയോഗിക്കുന്ന രീതിയിൽ വാക്കുകളും വാചകങ്ങളും അതുപോലെ തന്നെ ഗദ്യവും പദ്യവും ഉപയോഗിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള കഴിവ് ജന്തുക്കൾക്ക് ദൈവം നൽകിയിട്ടില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഇത്രയും ഡീറ്റെയിലായിട്ട് ഞാൻ പറഞ്ഞതിനൊരു കാരണമുണ്ട്. പലപ്പോഴും നമ്മൾ ആശയവിനിമയം ചെറുപ്രായം തൊട്ടേ ചെയ്തു വരുന്നതുകൊണ്ട് അതിൽ ഇത്രയും കാര്യങ്ങൾ ഇൻവോൾവ് ആണെന്നുള്ളത് പലപ്പോഴും മനസ്സിലാക്കുന്നില്ല സീരിയസ്ലി. ആക്ച്വലി ആശയവിനിമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം വ്യാപ്തിയുള്ള ഒരു വിഷയമാണ്. ഒരു കുട്ടിയെ എത്രയോ വർഷമാണ് പേരൻസ് സംസാരിക്കാൻ പഠിപ്പിക്കുന്നത്. ഫസ്റ്റ് ഇയർ മാത്രമല്ല,
സെക്കൻഡ് ഇയറിലും പഠിപ്പിക്കും, തേർഡ് ഇയറിലും പഠിപ്പിക്കും, ഫോർത്ത് ഇയറിലും പഠിപ്പിക്കും. സോ ആശയവിനിമയം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയമാണെന്നുള്ളത് വ്യക്തമാകണം. നിങ്ങളുടെ ഔട്ട്ലൈനിൽ പോയിൻ്റ് ടു, ആശയവിനിമയം എന്ന് പറഞ്ഞാൽ എന്ത്? ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ആശയം അത് വ്യക്തമായിട്ട് മറ്റൊരു വ്യക്തിയോടോ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തികളോടോ അത് കൈമാറുന്നത് അല്ലെങ്കിൽ പങ്കിടുക അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് ആശയവിനിമയം. ഒരു ജനറൽ ഡെഫിനേഷൻ അതൊന്ന് മനസ്സിൽ വെക്കുന്നത് നല്ലതാണ്. മനസ്സിലുള്ള ആശയങ്ങളെ ഫിയർ, ഭയം എന്നുള്ളത് ജന്തുക്കൾ മറ്റു ജന്തുക്കളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. ചില സമയത്ത് ഒരു കാക്ക സൗണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ചുറ്റിനുള്ള കാക്കകൾ എല്ലാം അലേർട്ടാകുന്നു. ബട്ട് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ചില ഇമോഷൻസ്, വികാരങ്ങളെ മാത്രമേ അവർക്ക് അങ്ങനെ പങ്കിടാൻ സാധിക്കത്തുള്ളൂ. മനുഷ്യർ അവരുടെ മനസ്സിലുള്ള എല്ലാ ആശയങ്ങളെ, പേഴ്സണലായിട്ട് വ്യക്തിപരമായ ആശയങ്ങളെ മാത്രമല്ല, ഒരു കുട്ടി വന്നിട്ട് മമ്മി സ്കൂളിൽ നിന്ന് വരുന്ന വഴി മറിഞ്ഞു വീണ് എൻ്റെ മുട്ട് തുലി പോയെന്നുള്ളത് തൊട്ട് അതേ കുട്ടി ഒരു ഫിലോസഫറായി മാറുമ്പോൾ ഫിലോസഫിയുടെ ആവറേജ് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത അതുപോലുള്ള കോംപ്ലക്സ് ഐഡിയാസ്, അല്ലെങ്കിൽ ഒരു ശാസ്ത്രജ്ഞനായി മാറുമ്പോൾ ആ ഒരു മറ്റൊരു ശാസ്ത്രജ്ഞന് മാത്രം മനസ്സിലാകുന്ന കോംപ്ലക്സ് ഐഡിയാസ്, അല്ലെങ്കിൽ ഒരു ലോയറായി കഴിയുമ്പോൾ ആവറേജ് ആളുകൾക്ക് ചിന്തിക്കുക പോലും സാധിക്കാത്ത രീതിയിലൊരു ആർഗ്യുമെൻ്റ് അങ്ങോട്ട് വെക്കുക, അങ്ങനെ ആശയവിനിമയം ചെയ്യാനുള്ള കഴിവ് ആയിത്തീരും. സോ ഈ ലോയർ, ഈ സയൻറ്റിസ്റ്റ് അല്ലെങ്കിൽ ഈ കുട്ടി അവരവരുടെ ലെവലിൽ, അവരവരുടെ നീഡ്സിൻ്റെ ലെവലിൽ അവരുടെ മനസ്സിലുള്ള ആശയങ്ങളെ കൃത്യമായിട്ട് അല്ലെങ്കിൽ ആക്യുറേറ്റായിട്ട് മറ്റുള്ളവരുമായിട്ട്, പേരൻസുമായിട്ട്, ഒരു ജഡ്ജിയുമായിട്ട്, ഒരു സയൻറ്റിസ്റ്റുമായിട്ട്, മറ്റൊരു മെഡിക്കൽ ഡോക്ടറുമായിട്ട് പങ്കിടുന്നു. ദാറ്റ് ഈസ് അതാണ് ആശയവിനിമയം. ആശയവിനിമയം മനുഷ്യർ ചെയ്യുന്നെങ്കിലും എപ്പോഴും അത് ഫലപ്രദമായിരിക്കണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഫലപ്രദമായ ആശയവിനിമയം എന്ത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇന്ന് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിൽ സീനിയേഴ്സായിട്ടുള്ള ആളുകൾ, അവരോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളൊക്കെ സ്കൂളിൽ പഠിച്ച സമയത്ത് ചൂരലും കൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ ഒരു തെറ്റ് കുട്ടി ചെയ്തു കഴിഞ്ഞാൽ ചൂരലും കൊണ്ട് അടിക്കുന്ന അധ്യാപകന്മാരുണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഈ ഓഡിയൻസിലെ ഏറ്റവും സീനിയർ വ്യക്തിയായതുകൊണ്ട് എൻ്റെ ഓർമ്മയിൽ അങ്ങനെയുള്ള പല അധ്യാപകന്മാരുണ്ടായിരുന്നു. അവർ സ്കെയിൽ എടുത്തിട്ട് സ്കെയിലിൻ്റെ ആ എഡ്ജും കൊണ്ട് കയ്യടെ ഇവിടെ ഇങ്ങനെയായിരുന്നു അടിക്കുന്നത്. ഇന്ന് ഞാനത് തിരിച്ചു നോക്കുമ്പോൾ അന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ക്രൂരതയിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി മെത്തേഡ്സ്, രീതികളൊന്നും ഇല്ലായിരുന്നതിൻ്റെ കാരണം കൊണ്ട് അവർ അത് ചെയ്തു. അത് ചെയ്തതിൽ കൂടെ അവരുദ്ദേശിച്ചത് ചില ആശയങ്ങൾ ആ കുട്ടിയുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്നായിരുന്നു. എന്നാൽ അവിടെ രണ്ട് കാര്യങ്ങൾ വരുന്നത്, അവർ ഉദ്ദേശിച്ച ആശയം ആ കുട്ടിയോട് വിനിമയം ചെയ്യാൻ, ട്രാൻസ്മിറ്റ് ചെയ്യാൻ സാധിച്ചോ? മൈ ആൻസർ ഈസ് നോ. ഞാനൊരു സ്റ്റുഡൻ്റായിട്ടും അതിനെ വീക്ഷിക്കുന്നു, ഒരു ടീച്ചറായിട്ടും വീക്ഷിച്ചു കഴിഞ്ഞാൽ നോ, അവർ ഒറ്റ ഒരു കാര്യമേ കുട്ടിയുടെ മനസ്സിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സക്സസ്ഫുൾ ആയിട്ടുള്ളൂ, ഭയം. അല്ലാതെ ബൗണ്ടറീസ് ഉണ്ടെന്നും ആ അതിരുകളെ നാം ലംഘിക്കാൻ പാടില്ലെന്നും ചില പ്രത്യേക കാരണം കൊണ്ട് ക്ലാസ്സിൽ, വീട്ടിൽ, സംസാരത്തിൽ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കണം എന്നുള്ളത് അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. ആ തൊട്ട് ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ചിലർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്. സോ ആശയവിനിമയം ചെയ്യുവാൻ അവർ ശ്രമിച്ചെങ്കിലും അവർക്ക് ആശയവിനിമയം സക്സസ്ഫുള്ളി ചെയ്യാൻ സാധിച്ചില്ല. ഫലപ്രദമായ ആശയവിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ആ ഐഡിയ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ കൃത്യമായി ഒരു കൺഫ്യൂഷനും ഉണ്ടാകാതെ നമ്മുടെ മുൻപിലുള്ള വ്യക്തിക്ക് മനസ്സിലാക്കി കൊടുക്കുക. അത് എപ്പോഴും ഒന്നും നടക്കുന്നില്ല. അതിൻ്റെ ഇനി ഞാൻ മുന്നോട്ട് പോകുന്നതിന് മുമ്പ് രണ്ട് കാര്യം ഓർപ്പിക്കട്ടെ. കുറേ ഉദാഹരണങ്ങൾ പറയുന്നതായിരിക്കും, അതൊന്നും നിങ്ങളുടെ ഔട്ട്ലുക്കിൽ, നിങ്ങളുടെ കയ്യിലുള്ള ഔട്ട്ലൈനിലില്ല.
അതെ, പിന്നെ വേണമെങ്കിൽ ഈ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ എക്സാമ്പിൾസ് എല്ലാം നിങ്ങൾക്കൊന്ന് റീകളക്ട് ചെയ്യാൻ സാധിക്കും. രണ്ട്, ആശയവിനിമയം പോലുള്ള ഒരു സബ്ജക്റ്റ് ഇത് മാത്തമാറ്റിക്സ് അല്ല, ഇത് ബേസിക്കലി സയൻസ് ആൻഡ് ആർട്ട് ആയതുകൊണ്ട് ചില പോയിൻറ്സ് അതുപോലെ ചില ഉദാഹരണങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നതായിരിക്കും. അത് അറിയാതെ റിപ്പീറ്റ് ചെയ്ത് പോകുന്നതല്ല, നേരെ മറിച്ച് ഈ വിഷയത്തിൻ്റെ നേച്ചറിൻ്റെ കാരണം കൊണ്ട് റിപ്പീറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ചില ഉദാഹരണങ്ങൾ അത് മറ്റുദാഹരണങ്ങളേക്കാൾ കൂടുതൽ പവർഫുൾ ആയതുകൊണ്ടും ഒന്നിൽ കൂടുതൽ കാറ്റഗറീസിൽ അത് ആപ്ലിക്കബിൾ ആയതുകൊണ്ട് ചില ഉദാഹരണങ്ങൾ ഞാൻ റിപ്പീറ്റ് ചെയ്തെന്നിരിക്കും. സോ ഇഫക്റ്റീവ് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഫലപ്രദമായ ആശയവിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ എഴുതി അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വ്യക്തിയുടെ മനസ്സിലുള്ള ആ ആശയം കൃത്യമായിട്ട് മുൻപിലുള്ള വ്യക്തിയോട് കൈമാറുക. അത് നമ്മൾ ചിന്തിച്ചെന്നിരിക്കും അത് ദാറ്റ് ഈസ് വെരി ഈസി, വളരെ ഈസി അല്ലേ, നമ്മളെല്ലാം സംസാരിക്കാറല്ലേ. എന്നാലൊരു എക്സാമ്പിൾ ഞാൻ പറയട്ടെ. ചില വർഷങ്ങൾക്ക് മുൻപ് മെഡിസിന് പഠിച്ചുകൊണ്ടിരുന്ന ചില മെഡിക്കൽ സ്റ്റുഡൻസ്, അപ്പം മെഡിസിന് പഠിച്ച ഒരു സീനിയർ ക്ലാസ്സസൊക്കെ ആകുമ്പോഴത്തേക്ക് രോഗികൾ വന്ന് ഡോക്ടർ സീനിയർ ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്നതിന് മുൻപ് രോഗിയോട് ചോദിച്ച് രോഗിയിൽ നിന്ന് എല്ലാ കാര്യത്തിൻ്റെയും മറുപടി ലഭിച്ചിട്ട് അതെല്ലാം നോട്ട് ഡൗൺ ചെയ്തിട്ട് വേണം സീനിയർ ഡോക്ടറിന് കൊടുക്കുന്നത്. ഇത് നല്ല പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലെല്ലാം ഉള്ള ഒരു പരിചയമാണ്. അപ്പം നമുക്ക് നല്ലതുപോലെ അറിയാവുന്ന ഒരു മെഡിക്കൽ കോളേജിൽ നടന്നൊരു സംഭവമാണ് ഇത്. ഗ്രാമങ്ങളിലൊക്കെ ചെരുപ്പില്ലാതെ ആളുകൾ നടക്കുന്നു, അതിൻ്റെ കാരണം കൊണ്ട് വയറ്റിൽ വെരയുടെ ശല്യം വരാറുണ്ട്. നിങ്ങളിലും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ആളുകൾ ചിലപ്പം അത് നിങ്ങളുടെ ഓൺ ലൈഫിൽ കണ്ടു കാണും, അല്ലെ നിങ്ങളുടെ സഹോദര സഹോദരിമാരുടെ ജീവിതത്തിൽ കണ്ടു കാണും. സിറ്റിയിലുള്ള ആളുകളുടെ ജീവിതത്തിൽ അത് ഇന്ന് കംപ്ലീറ്റ്ലി ഓൾമോസ്റ്റ് കംപ്ലീറ്റ്ലി എലിമിനേറ്റ് ചെയ്തെങ്കിലും ഇന്നും ഗ്രാമങ്ങളിലുള്ള ആളുകൾക്ക് വയറ്റിലുള്ള വര വളരെ കോമൺ ആണ്. അപ്പോൾ ഒരു രോഗി ആശുപത്രിയിൽ വരുമ്പോൾ, വില്ലേജിൽ നിന്നൊരു രോഗി വന്ന് ചില രീതിയിലുള്ള ലക്ഷണങ്ങൾ സിംറ്റംസ് പറഞ്ഞു കഴിയുമ്പോൾ ആ വ്യക്തിയോട് ആ വ്യക്തി എന്തൊക്കെ അനുഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ വര വയറ്റിൽ നിന്ന് പോകാറുണ്ടോ എന്നുള്ളതും ചോദിക്കേണ്ടത് ആവശ്യമാണ് ചില സിംറ്റംസ് പറയുമ്പോൾ. ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ചില സ്റ്റുഡൻസ് വടക്കേ ഇന്ത്യയിൽ അല്ലെ കേരളത്തിൻ്റെ വടക്കുള്ള ഒരു ബൈബിൾ കോളേജ് ഒരു മെഡിക്കൽ കോളേജിൽ ചെന്ന് സ്റ്റുഡൻസിൻ അവിടെ വരുന്ന രോഗികളുടെ സിംറ്റംസ് ചോദിച്ചു വന്നപ്പോൾ ഒരു ചോദ്യം ചോദിക്കണം, ഈ ലാറ്ററിൽ പോകുമ്പോൾ വയറ്റിൽ നിന്ന് വര വരാറുണ്ടോ? എത്ര ചിന്തിച്ചിട്ടും വര എന്നുള്ള വാക്ക് അവനങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. അപ്പോൾ അവനോർത്ത് നിയറസ്റ്റ് വാക്ക് അങ്ങ് ഉപയോഗിക്കുക. അപ്പോൾ രോഗിയോട് ചോദിച്ചു, നീ ലാറ്ററിൽ പോകുമ്പോൾ തും ലാറ്ററിന്മേ ജാത്തേ ഹോ, ആ സമയത്ത് ജാനുവർ ആത്തേ ഹേക്ക, ജന്തുക്കൾ വരാറുണ്ടോ? അപ്പം ഈ റിമോട്ടായിട്ടുള്ള പല സ്ഥലത്ത് ഈ കക്കൂസൊന്നും ഇല്ലാത്ത നമ്മുടെ മിഷണറിമാരൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്, ഞാനും കണ്ടിട്ടുള്ളതാണ്. ഞങ്ങൾ ചമ്പലിൽ പ്രവർത്തിക്കാൻ പോകുന്ന ഒറ്റ ഒരിടത്ത് ഒരു വിശ്വാസിയുടെ വീട്ടിൽ പോലും കക്കൂസ് എന്ന് പറഞ്ഞ ഒരു കാര്യമില്ല, മൂത്രപ്പെരയില്ല, പിന്നാണ് കക്കൂസ്. അവിടെ അവർ വിസർജനത്തിന് വേണ്ടി പോകുമ്പോൾ അവിടെ നായ്ക്കൾ പന്നി ഇതെല്ലാം വരും. അപ്പോൾ ജാനുവർ അത്തേഹേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അവൻ ഓർത്ത് ഇതിൻ്റെ കാര്യമാണെന്ന്. അവൻ പറഞ്ഞു, മേ ലാട്രിൻ ബന്ദ് കർക്കേ ബാഗ്ത്ത ഹൂ, ഞാൻ കക്കൂസിൻ്റെ ഡോർ അടച്ചിട്ടായിരിക്കുന്നു, അതുകൊണ്ട് ജാനുവർ അവിടെ വരത്തില്ല. സി വാട്ട് വാസ് ദ ക്വസ്റ്റ്യൻ ആൻഡ് വാട്ട് ദി ആൻസർ ഈസ്. ഇതുപോലെ തന്നെ ഞാൻ ചില വർഷങ്ങൾക്ക് മുൻപ് വടക്കേ ഇന്ത്യ ട്രിപ്പിന് പോയിച്ച് ചമ്പൽ ട്രിപ്പിന് പോയിച്ച് തിരിച്ചു വന്ന സമയത്ത് വിജയവാഡ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ അങ്ങോട്ട് മൂവ് ചെയ്യുന്ന സമയത്ത് ഒരു കന്യാസ്ത്രീ ട്രെയിനിൽ കയറാൻ ശ്രമിച്ചു, തെന്നി അവർ താഴോട്ടങ്ങ് വീണു, ചെയിൻ വലിച്ചു നിർത്തി. ആ സ്ത്രീക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, എന്നാൽ അവരുടെ കഴുത്തിൻ്റെ ഇവിടെ ഒരു ശകലം തൊലി പോയി. അപ്പോൾ അതുകൊണ്ട് ചിലർ സജസ്റ്റ് ചെയ്ത് ലോക്കൽ ഒരു ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത് നല്ലതായിരിക്കുമെന്ന്. അപ്പോൾ ഹിന്ദി നല്ലതുപോലെ അറിയാമെന്ന് ചിന്തിക്കുന്ന ഒരു മലയാളി അങ്ങോട്ട് ചെന്ന് പറഞ്ഞു, സിസ്റ്റർ കാ ഗല ഖരാബ് ഹോ ഗയാ ഹേ എന്ന് പറഞ്ഞാൽ ആ സിസ്റ്ററിൻ്റെ തൊണ്ടയ്ക്ക് പ്രശ്നമായിട്ടുണ്ടെന്ന്. അപ്പോൾ കൂടിരുന്നവർ പറഞ്ഞു, തൊണ്ടയ്ക്ക് പ്രശ്നം വന്നെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ
ഈ തൊണ്ടയ്ക്ക് പ്രശ്നമുള്ളപ്പോൾ കൊടുക്കുന്ന വിക്സും അങ്ങനെയുള്ള ഗുളികയുണ്ട്, അത് കൊടുത്തോളാമെന്ന് പറഞ്ഞു. അന്നേരം നെയ് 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 ഗരാ ഖരാബ് ഹോ ഗയാ. അപ്പോൾ അവർ പറഞ്ഞു, ആ അതിന് വേണ്ടിയുള്ള വിക്സും അങ്ങനെയുള്ള ടാബ്ലറ്റ്സ് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്. ഹീ തോട്ട് കല മീൻസ് ദിസ് പോർഷൻ. നോ, ദിസ് പോർഷൻ, ഈ പോർഷൻ്റെ ഹിന്ദിയിൽ ഗല എന്നല്ല പറയുന്നത്. നമ്മൾ മലയാളികളൊക്കെ ഗല എന്ന് പറയുമെങ്കിലും ഈ പോർഷൻ്റെ ഹിന്ദിക്കാർ ഗർദൻ എന്നാണ് പറയുന്നത്. ഗല എന്ന് പറഞ്ഞാൽ തൊണ്ട എന്നുള്ള അർത്ഥമാണ്. ഗല ഖരാബ് ഹോ ഗയാ എന്ന് ഹിന്ദിക്കാർ നോർമൽ ലൈഫിൽ ധാരാളം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഗല ഖരാബ് ഹോ ഗയാ എന്ന് ഹിന്ദിക്കാർ പറഞ്ഞു കഴിഞ്ഞാൽ തൊണ്ടയ്ക്ക് വേദനയാണെന്നാണ് ഇതിൻ്റെ അർത്ഥം. ആ മലയാളവും ഹിന്ദിയും തമ്മിൽ എക്സാക്ട് മാച്ച് ഇല്ല. എക്സാക്ട് മാച്ച് ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ടാണ് കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമുണ്ടാകുന്നത്. നമ്മൾ ഓർക്കുന്നത് ഒരു ഭാഷയിൽ നിന്നും മറ്റേ ഭാഷയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം മാത്തമാറ്റിക്സ് പോലെ, മലയാളിക്ക് 1+3=4, ഹിന്ദിക്കാരനും 1+3=4, ആൻഡ് അങ്ങ് യുഗാണ്ടയിലുള്ളവനും 1+3=4, അതുപോലെയാണ് ഭാഷ എന്ന്. അങ്ങനെയല്ല, ഭാഷയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അല്ല, വേർഡ് ടു വേർഡ് അല്ല, മീനിങ് ടു മീനിങ് ആണ് ട്രാൻസ്ലേഷൻ നടക്കുന്നത്. സോ ഫലപ്രദമായ ആശയവിനിമയം നടക്കണമെങ്കിൽ ആശയവിനിമയം നമ്മൾ ഏത് ഭാഷയിലാണ് ചെയ്യുന്നത്, ആ ഭാഷയെക്കുറിച്ചും ആ ഭാഷയിൽ ആശയവിനിമയം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ബേസിക്സ് പഠിച്ചെങ്കിലേ സാധിക്കത്തുള്ളൂ. മലയാളികൾ ഇങ്ങനെ വടക്കേ ഇന്ത്യയിൽ ചെന്ന് ചെയ്യുന്ന ഡ്രാമയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. ഈവൻ ഹിന്ദി നല്ലതുപോലെ അറിയാവുന്ന, ഹിന്ദി മാതൃഭാഷയായ എനിക്ക് പോലും ചില സമയത്ത് തെറ്റുപറ്റാറുണ്ട്. കാരണം വടക്കേ ഇന്ത്യയിൽ വളർന്നെങ്കിലും ബേസിക്കലി എൻ്റെ ഉള്ളിൽ കിടക്കുന്നത് മലയാളിയുടെ ജീൻസ് ആയതുകൊണ്ട് ബ്രെയിൻ മലയാളത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ആ മലയാളത്തിൽ വർക്ക് ചെയ്ത് പെട്ടെന്ന് ഹിന്ദിയിൽ സംസാരിക്കുമ്പോൾ ഹിന്ദിക്കാരനെ എനിക്ക് പോലും തെറ്റുപറ്റാറുണ്ട്. അത് നോർമൽ ലൈഫിൽ തെറ്റുപറ്റിയാൽ സാരമില്ല. എന്നാൽ ക്രിസ്ത്യാനികളായ നാം അക്രൈസ്തവരുമായിട്ട് ഇടപെടുമ്പോൾ തെറ്റുപറ്റിയാൽ പലപ്പോഴും ഈ തെറ്റ് അവരുടെ മുൻപിലുള്ള നമ്മുടെ ടെസ്റ്റിമണിയെ അഫക്റ്റ് ചെയ്യും, സാക്ഷ്യത്തെ ബാധിക്കും. ചില സമയത്ത് നമ്മൾ പറയുന്നതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് ആയിരിക്കും ആ നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം. അത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പോയിൻ്റ് 3, ഓക്കെ, ആശയവിനിമയം എന്തെന്ന് നമ്മൾ കണ്ടു, ഫലപ്രദമായ ആശയവിനിമയം എന്തെന്ന് കണ്ടു. അത് കഴിഞ്ഞാണ് ഇനി നമ്മൾ നോക്കേണ്ടത് ആശയവിനിമയത്തിൻ്റെ ദൈവിക ഉദ്ദേശം എന്ത്. ദൈവിക ഉദ്ദേശം എന്ന് ഞാനിവിടെ ചേർക്കാൻ കാരണമെന്ത്? അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു ബൈബിൾ സ്കൂൾ ക്ലാസ്സാണ്. ബൈബിൾ സ്കൂൾ ക്ലാസ്സിൽ വിശ്വാസികളായ നാം നമ്മുടെ കംപ്ലീറ്റ് ജീവിതത്തെ ദൈവിക ഉദ്ദേശത്തിൻ്റെ വെളിച്ചത്തിലാണ് വിലയിരുത്തുന്നത്. ഈവൻ ബൈബിൾ സ്കൂളിൽ അക്കൗണ്ടൻസി പഠിപ്പിച്ചാൽ അല്ലെങ്കിൽ മെഡിസിൻ പഠിപ്പിച്ചാൽ പോലും അത് പഠിപ്പിക്കുന്നത് ബൈബിൾ സ്കൂളിൻ്റെ കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് പഠിക്കുമ്പോൾ അതിൻ്റെ പുറകെ ദൈവിക ഉദ്ദേശം എന്ത് എന്ന് നമ്മൾ വളരെ കെയർഫുള്ളി ചിന്തിക്കേണ്ടതാണ്. സോ ആ വീക്ഷണം വെച്ചാണ്, ദാറ്റ് ആംഗിൾ, അത് വെച്ചാണ് ഇവിടെ എന്ത് മനുഷ്യരിലുള്ള ആശയവിനിമയത്തിൻ്റെ ദൈവിക ഉദ്ദേശം എന്ത് എന്ന് നമ്മൾ ഇവിടെ നോക്കാൻ പോകുന്നത്. പല കാര്യങ്ങളുണ്ട്. അതിലൊന്ന്, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ഒരു ടീമായിട്ടാണ്, ഒരു കൂട്ടമായിട്ടാണ്. ആദ്യമേ ഭാര്യയും ഭർത്താവും, അത് കഴിഞ്ഞ് പേരൻസും മക്കളും. പേരൻസും മക്കളുമായി കഴിഞ്ഞപ്പോൾ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സായി, കുറച്ച് കഴിഞ്ഞപ്പോൾ കസിൻസായി, അങ്കിൾസായി, ആൻസായി. അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആശയവിനിമയമില്ലാതെ അവർക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കത്തില്ല എന്ന് നമുക്കറിയാം. അതിനെക്കുറിച്ച് ഉൽപ്പത്തി 2:20 ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. ഉൽപ്പത്തി 2:20, മനുഷ്യൻ എല്ലാ കന്നുകാലികൾക്കും ആകാശത്തിലെ പറവകൾക്കും എല്ലാ കാട്ടുമൃഗങ്ങൾക്കും പേരിട്ടു. പേരിടുന്നത് എങ്ങനെയാണ്? ആശയവിനിമയത്തിൻ്റെ ഭാഗമാണത്. എങ്കിലും മനുഷ്യന് തക്കതായ ഒരു തുണ കണ്ടുകിട്ടിയില്ല. ടീം വർക്കിനെ കുറിച്ച് ദൈവവചനം അവിടെ ഓർപ്പിക്കുന്നു. ആൻഡ് നാച്ചുറലി ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തി തക്കതായ ഒരു തുണയാകണമെങ്കിൽ അതുപോലെ തന്നെ അതിൻ്റെ സമാന്തരമായിട്ട് മറ്റ് ചില കാര്യങ്ങൾ
തക്കതായ ഒരു ഫ്രണ്ടാകണമെങ്കിൽ, തക്കതായ ഒരു സഹപ്രവർത്തകനാകണമെങ്കിൽ ആശയവിനിമയം ആവശ്യമാണ്. കർത്താവ് മറ്റൊരു കാര്യം കൂടെ അവിടെ പറഞ്ഞു. അത് 21:27 നാം വായിക്കുന്നത്. 21:27, ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ചു, ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ടീം 28, ദൈവം അവരെ അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി. സന്താനപുഷ്ടിയായി കഴിയുന്നതോടെ സംഖ്യ കൂടുന്നു, ഫാമിലി മൾട്ടിപ്ലൈ ചെയ്യുന്നു, അവർ ഭൂമിയിൽ നിറയണമെന്ന് പറയുന്നു, അപ്പോൾ സംഖ്യ കോടികളിലാകും, അതിനെ അടക്കണമെന്ന് പറയുന്നു. അവിടെ പിന്നെയും ടീം വർക്ക് വരുന്നു. സി, ഈ ഒരു ടീം ഈ ഭൂമിയിലുള്ള എല്ലാവരെയും എല്ലാത്തിനെയും അടക്കി ഭരിക്കണമെങ്കിൽ അവിടെ ഭാഷ മാത്രം പോരാ, അവിടെ കമ്മ്യൂണിക്കേഷനും വേണം. വി വിൽ കം ടു ദാറ്റ്. അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പർവ്വജാതിയിന്മേലും സകല ഭൂജന്തുവിന്മേലും വാഴുവാൻ എന്ന് അവരോട് കൽപ്പിച്ചു. ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും കൺട്രോളിലെടുക്കാൻ പറഞ്ഞു. അങ്ങനെ ലോകത്തിലുള്ള എല്ലാത്തിനെയും കൺട്രോളിലെടുക്കണമെങ്കിൽ ഭാഷ മാത്രം പോരാ, കൃത്യമായ ആശയവിനിമയം കൂടെ നടക്കണം. അതിൻ്റെ ആ വിഷയം കുറച്ചുകൂടെ ക്ലിയറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബാബേൽ ഗോപുരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ, ബാബേൽ ഗോപുരമായപ്പോഴത്തേക്ക് അവരുടെ സംഖ്യ പ്രോബബ്ലി ലക്ഷങ്ങളായി കഴിഞ്ഞിരുന്നു. കാരണം അന്നത്തെ കാലത്ത് മനുഷ്യർക്ക് ദീർഘായുസ് ഉണ്ടായിരുന്നു, ആൻഡ് ഇന്നത്തേതിനേക്കാൾ ഹെൽത്ത് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്നത്തേതിനേക്കാൾ സ്പീഡിൽ അവർ പെറ്റുപെരുകുമായിരുന്നു. ഈ ബാബേൽ ഗോപുരം പണിയുന്ന സമയം വന്നു കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ കൽപ്പന ലംഘിച്ചതിൻ്റെ കാരണം കൊണ്ട് കർത്താവ് അവരുടെ ഭാഷ കൺഫ്യൂസ് ചെയ്തു. അത് പല ഭാഷകളായി മാറിക്കഴിഞ്ഞപ്പോൾ ഒരു ഭാഷ സംസാരിക്കുന്നവർക്ക് മറ്റ് ഭാഷ സംസാരിക്കുന്ന അവരുടെ ഭാഷ മനസ്സിലാകാതെയായി. അങ്ങനെ പല രീതിയിലുള്ള ഭാഷയായി കഴിഞ്ഞപ്പോൾ പരസ്പരം ഒരു കോർഡിനേഷനോടെ ആ ഗോപുരം പണിയുന്നവർക്ക് പിന്നെ മുന്നോട്ട് പോകാതെയായി. ആ ഗോപുരം പണിയണമെങ്കിൽ അതൊരു ടീം വർക്കാണ്. ആ ടീം വർക്ക് നടക്കണമെങ്കിൽ പരസ്പരം കമ്മ്യൂണിക്കേഷൻ വേണം. പരസ്പരം കമ്മ്യൂണിക്കേഷൻ വേണമെങ്കിൽ പരസ്പരം ഭാഷ മനസ്സിലാകണം. ഒരു ഭാഷ സംസാരിക്കുമ്പോൾ അത് നടക്കും, എന്നാൽ പല ഭാഷകളായി കഴിഞ്ഞാൽ പിന്നെ അത് നടക്കത്തില്ല. അങ്ങനെ അവർ ലോകം മുഴുവൻ ചിതറിപ്പോയെന്ന് നാം വായിക്കുന്നു. നിങ്ങൾ ചോദിച്ചെന്നിരിക്കും, പിന്നെ ഈ ലോകത്തിലുള്ള ആളുകളെല്ലാം പരസ്പരം എങ്ങനെ സംസാരിച്ചു തുടങ്ങി? അത് പിന്നെ വന്ന കാര്യമാണ്. ആ മനുഷ്യർ ഭൂമിയിൽ വർദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഒരു സ്ഥലത്തുള്ളവർക്ക് മറ്റുള്ള സ്ഥലത്തെ ആ ഉൽപ്പന്നങ്ങൾ വേണ്ടി വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഭാഷ പഠിക്കുവാൻ കഴിവുള്ള ചില ആളുകൾ അങ്ങോട്ട് ചെന്ന് ചിലപ്പോൾ ആദ്യ ആംഗ്യ ഭാഷയിൽ, അത് കഴിഞ്ഞ് അവരുടെ ഭാഷയിലെ ചുരുക്കം ചില വാക്കുകൾ പഠിച്ച് ക്രമേണ അവരുടെ ഭാഷയിൽ മാസ്റ്ററായി കഴിഞ്ഞ് അവരവരുടെ സബോർഡിനേറ്റ്സിനെ ആ ഭാഷ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ അവിടെ ഉള്ളവർ ഇങ്ങോട്ട് ചെയ്യുകയും ചെയ്ത്, അങ്ങനെയാണ് പിന്നെ ലോകത്തിലൊരു കോർഡിനേഷൻ ഉണ്ടായത്. ഔക്കാജാതികളുടെ ഇടയ്ക്ക് സുവിശേഷ വേലയ്ക്ക് വേണ്ടി പോയ 5 മിഷണറീസിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. സൗത്ത് അമേരിക്കയിലുള്ള ഒരു രീതിയിലുമുള്ള ഒരരിഞ്ഞാണം പോലും ധരിക്കാത്ത ഒരു ഗ്രൂപ്പ് ആളുകളായിരുന്നു ഔക്ക ഇന്ത്യൻസ്. ഇക്വഡോർ എന്നിന്ന് നമ്മൾ പറയുന്ന ആ പ്രദേശത്തായിരുന്നു ഈ ഔക്ക ഇന്ത്യൻസ്. അവിടെ പോയ ആദ്യത്തെ 5 മിഷണറീസിനെ കൊന്നുകളഞ്ഞ സ്റ്റോറി നിങ്ങൾക്ക് അറിയാമല്ലോ. ഓഫ് കോഴ്സ് ഇന്ന് ഇക്വഡോറിൽ വലിയ യേശുക്രിസ്തുവിൻ്റെ അനുയായികളുടെ വലിയൊരു സമൂഹമുണ്ട് എന്ന് മാത്രമല്ല, ചില വർഷങ്ങൾക്ക് മുൻപ് റേഡിയോ വളരെ പോപ്പുലറായിരുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള റേഡിയോ സ്റ്റേഷൻ HCJB ഇക്വഡോറായിരുന്നു, ഇക്വഡോറിലായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ ശ്രീലങ്ക റേഡിയോയിൽ നിന്നുള്ള പാട്ടുകളൊക്കെ നമ്മുടെ ചൈൽഡ്ഹുഡിൽ കേട്ട് കാണും. അതുപോലെ മനീലയിൽ നിന്ന് വന്നിരുന്ന ബ്രോഡ്കാസ്റ്റ് നിങ്ങളിൽ ചിലർ കേട്ട് കാണും. പിന്നെ സെയ്ഷൽസിൽ നിന്ന് വന്ന ബ്രോഡ്കാസ്റ്റ് നിങ്ങൾ കേട്ട് കാണും. അതെല്ലാം കഴിഞ്ഞ് വിശ്വവാണിയുടെ ബ്രോഡ്കാസ്റ്റ് നിങ്ങൾ കേട്ട് കാണും. എന്നാൽ ഈ സ്റ്റേഷൻസൊക്കെ ഉണ്ടായിരുന്ന സമയത്തും അതിനേക്കാളൊക്കെ പവർഫുൾ, ലോകത്തിലെ ഏറ്റവും പവർഫുൾ റേഡിയോ സ്റ്റേഷൻ ഇക്വഡോറിലായിരുന്നു.
ആ ഇക്വഡോറിൽ ഈ അഞ്ച് മിഷണറീസ് ചെന്നാണ് സുവിശേഷത്തിന് വേണ്ടിയുള്ള ഡോർ തുറന്നത്. അത് തുറന്ന് എങ്ങനെയെന്ന് മനസ്സിലാക്കണം. ഔക്കാ ജാതികൾക്ക് ഇവരുടെ ഭാഷ അറിയത്തില്ല, ഇവർക്ക് ഔക്കാ ജാതികളുടെ ഭാഷ അറിയത്തില്ല. അതുകൊണ്ട് ഇവർ ആദ്യമേ ചെയ്തത് അന്നത്തെ കാലത്ത് ലോ ലെവലിൽ ഫ്ലൈ ചെയ്യാവുന്ന എയ്റോപ്ലെയിൻസിൽ ചെന്നിട്ട് ഈ എയ്റോപ്ലെയിനിൽ കയറേൽ കെട്ടി കൊട്ടയ്ക്കകത്ത് ഈ ഔക്കാ ജാതികൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇറക്കുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം കണ്ടു കഴിഞ്ഞപ്പോൾ എന്ത് എന്ന് അവർക്ക് മനസ്സിലായില്ല. പിന്നെ അവർക്ക് മനസ്സിലായി കൊട്ട അവർക്ക് വേണ്ടിയുള്ളതാണ്, അവരഴിച്ചെടുത്തു. അങ്ങനെ ഒന്നിലധികം പ്രാവശ്യം കൊട്ടയ്ക്കകത്ത് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അങ്ങോട്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആശയവിനിമയത്തിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് നിർമ്മിക്കപ്പെട്ടു. അടുത്ത പ്രാവശ്യം ആ കൊട്ട അങ്ങോട്ട് താണപ്പോൾ കയറി പിടിച്ചയാൾ ആ കയറി വിട്ടില്ല, അതിലെന്തോ കെട്ടി അത് തിരിച്ചു വലിച്ചെടുത്തപ്പോൾ ഒരു ലാമ്പിൻ്റെ തൊട തീയിൽ ചുട്ടതായിരുന്നു ആശയവിനിമയത്തിൻ്റെ അടുത്ത സ്റ്റെപ്പ്. അങ്ങനെ ഗ്രാജ്വലി ഔക്കാ ജാതികളുമായിട്ട് ആ ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്ത് ചെയ്ത് ഫൈനലി ഭൂമിയിൽ കോൺടാക്ട് ചെയ്യാമെന്ന് വെച്ച് ഈ അഞ്ചു പേരും നടന്നങ്ങോട്ട് പോയി. നടന്നു എന്ന് പകുതി ദൂരെ ചെന്നപ്പോഴാണ് അപ്പോൾ അവരെങ്ങനെ ഹൗ വിൽ ദേ റിസീവ് ഇറ്റ്, കാരണം അവർ അമ്പും വില്ലും കൊണ്ട് നടക്കുന്നവരായി ഇവരുടെ ഇവരെ ആ ഭയന്നതുപോലെ തന്നെ എവഞ്ച്വലി അങ്ങനെ തന്നെ നടന്ന് ഇവരെ കൊന്നു, അമ്പും വില്ലും കൊണ്ട് കൊന്നു. എന്നാൽ അതിന് മുൻപ് ആശയവിനിമയത്തിൻ്റെ പല സ്റ്റെപ്സ് അവരെടുത്തിരുന്നു. അവരങ്ങോട്ട് മുന്നോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അതിൽ ചിലർക്ക് തോന്നിയത് അവർ ദേഹത്ത് ഒരു തുണി പോലും ഒരു നൂല് പോലും ഇല്ലാതെ ഇങ്ങോട്ട് വരുന്നത്, നമ്മൾ ദേഹം മുഴുവൻ കവർ ചെയ്തുകൊണ്ട് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് ചിന്തിച്ച് ആ മിഷണറീസിൽ ചിലർ അവരുടെ ഡ്രസ്സ് ഊരി ഇട്ടിട്ട് പാൻറ് മാത്രം ധരിച്ചാണ് മുൻപോട്ട് പോയത്, കമ്മ്യൂണിക്കേഷൻ്റെ അടുത്ത സ്റ്റെപ്പ്. അത് കഴിഞ്ഞ് അവർ വന്നു, എന്നാലും ആ അങ്ങ് ഡയറക്റ്റ് അങ്ങോട്ട് ഇടപെടാൻ അവർക്ക് മടി തോന്നിയപ്പോൾ കൊട്ടയ്ക്കകത്ത് സാധനം വെച്ചിട്ട് അവർ മാറി നിന്നു. അവർ വന്ന് ആ കൊട്ട എടുത്തുകൊണ്ട് പോയി. അങ്ങനെ പല പ്രാവശ്യം കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാണ് ഔക്കാ ഇന്ത്യക്കാരെ ഒരു 10 അടി ദൂരെ എത്തിയത്. ഇങ്ങനെയാണ് ബാബേൽ ഗോപുരത്തിൽ ദൈവം ഭാഷ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതും ആ മൾട്ടിപ്പിൾ ഭാഷകളിലുള്ള ആളുകളുടെ ഇടയ്ക്ക് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്. ഞാൻ ഈ സ്റ്റോറിയൊക്കെ ഇത്രയും ഡീറ്റെയിലായിട്ട് പറയുന്നത് നിങ്ങൾ കുട്ടികളായതുകൊണ്ടല്ല, എന്ന കമ്മ്യൂണിക്കേഷൻ്റെ ആ ഓരോ സ്റ്റോൺ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്തുകൊണ്ട് മനസ്സിലാക്കിയിരിക്കണം? ദൈവം കർത്താവ് വരാൻ താമസിച്ചാൽ ദൈവം നിങ്ങളുടെ ഓരോ വ്യക്തിക്കും അവസരങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. സുവിശേഷത്തിനുള്ള ഡോർ എന്ന് വരെ ഓപ്പണാണ്. അന്ന് വരെ സുവിശേഷം പോയി മറ്റുള്ളവരുമായിട്ട് പങ്കിടണം. പങ്കിടണമെങ്കിൽ കമ്മ്യൂണിക്കേഷൻ്റെ ബേസിക് പ്രിൻസിപ്പിൾസ് പഠിച്ചിരിക്കണം എന്ന് മാത്രമല്ല, കമ്മ്യൂണിക്കേഷന് വേണ്ടി മറ്റുള്ളവരോട് സുവിശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി അതിന് ആളുകൾ എത്ര വില കൊടുത്തു എന്നുള്ളത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഓർപ്പിച്ചതുപോലെ ഇങ്ങോട്ട് വന്ന് ക്രിസ്തീയ വിശ്വാസത്തെ കുറ്റം പറഞ്ഞു കഴിയുമ്പോൾ അങ്ങോട്ട് 4 കുറ്റം പറയുകയല്ല കമ്മ്യൂണിക്കേഷൻ്റെ ബേസിക്സ്. കമ്മ്യൂണിക്കേഷൻ്റെ ബേസിക്സ് അത് മനസ്സിലാക്കി അത് അവരുടെ മനസ്സിലുള്ള ഹോസ്റ്റിലിറ്റി അത് ഫ്രണ്ട്ഷിപ്പിൽ മാറ്റിയെടുക്കുകയാണ്. അങ്ങനെ ഈ ഔക്കാ ഇന്ത്യൻസിൻ്റെ ഇടയ്ക്ക് പല പ്രാവശ്യം കൊട്ട അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അടുത്ത പ്രാവശ്യം കൊട്ട അങ്ങോട്ട് കൊടുത്തപ്പോൾ അവരൊരു കൊട്ട ഇങ്ങോട്ട് തന്നു, കമ്മ്യൂണിക്കേഷൻ്റെ അടുത്ത സ്റ്റെപ്പ്. ദാറ്റ് അതായിരുന്നു കമ്മ്യൂണിക്കേഷൻ്റെ ഏറ്റവും വിഷമമുള്ളൊരു സ്റ്റെപ്പ്. കാരണം ആ കൊട്ട എടുത്തു കഴിഞ്ഞപ്പോൾ ആ കൊട്ടയ്ക്കകത്ത് നിറച്ച് ചാണകപ്പുഴു പോലുള്ള ഒരു പുഴുവാണ്. ചാണകപ്പുഴു അല്ലെ കുണ്ടളപ്പുഴു നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് ഇവരെടുത്തു കഴിഞ്ഞപ്പം ആ ഔക്ക ഇന്ത്യൻസിൽ ഒരുത്തൻ പറഞ്ഞ് അത് തിന്നാൻ പറഞ്ഞു, കൈകൊണ്ട് ആംഗ്യം കാണിച്ച് അതിലൊരെണ്ണം തിന്നാൻ. ഇത് ഇന്ത്യക്കാരല്ല, അമേരിക്കയിൽ നിന്ന് പോയ ആളുകളാണ്. അത് ആ അവരുടെ ഓരോ ശരീരത്തിലെ ഓരോ റോം ഔട്ട് ഓഫ് ഫിയർ എഴുന്നേറ്റ് നിന്ന്. വാട്ട് ആർ ദേ സേയിങ്? കാരണം അവർ പറയുന്നത് ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ അമ്പും വില്ലും കൊണ്ട് കൊന്നുകളയും. ഓടാനൊന്നും പറ്റുകയില്ല, ഓടുന്ന സമയം കൊണ്ട് അവരുടെ എല്ലാം ബാക്കിൽ അറ്റാക്ക് ചെയ്ത് അവരെ എല്ലാം കൊന്നുകളയും. കമ്മ്യൂണിക്കേഷൻ ഈസ് നോട്ട് ഓൾവേസ് ഈസി. സിറ്റുവേഷൻ കുറേ കൂടെ കോംപ്ലിക്കേറ്റഡായി. അതിലൊരുത്തൻ അതിലൊരെണ്ണത്തെ വായിലിട്ട് ചവച്ച് കാണിച്ച് നല്ല സൂപ്പർ രുചിയാണെന്ന് കഴിക്കാൻ പറഞ്ഞു.
കഴിക്കാൻ ഒക്കുമോ? ജീവനുള്ള കുണ്ടുളപ്പുഴുവിനെ വായിലിട്ട് ചവച്ചരച്ച് വിഴുങ്ങാനൊക്കുമോ? ചവയ്ക്കാനൊക്കുമോ? ചവച്ച അരച്ചിറക്കാനൊക്കുമോ? ഒടുവിൽ ആ അഞ്ച് പേരിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരാൾ, അവനായിരുന്നു ഏറ്റവും ധൈര്യശാലി. അവൻ ചെന്ന്, എനിക്ക് തോന്നുന്നു അവൻ്റെ സർവ കറേജ് അത് ഗ്യാദർ ചെയ്ത് അതിലൊരെണ്ണത്തെ എടുത്ത് വായിലിട്ട് ചവച്ച് വിഴുങ്ങി. മറ്റുള്ളവരുടെ ഫീലിങ്സ്, ഇവരുടെ ലൈഫ് ഹിസ്റ്ററിയൊക്കെ അവൈലബിളാണ്. മറ്റുള്ളവർ നിന്നിങ്ങനെ ഷോക്ക്ഡായിട്ട് നിന്നു. അത് കഴിഞ്ഞ് ദൈവം അവന് വിസ്ഡം കൊടുത്തു. കമ്മ്യൂണിക്കേഷന് വേണ്ടി അടുത്ത സ്റ്റെപ്പ് അവൻ എടുത്തു കഴിഞ്ഞപ്പോൾ ദൈവം അവന് വിസ്ഡം കൊടുത്തു. അവൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ കൊട്ട ഒരു ഗിഫ്റ്റായിട്ട് അവർക്കങ്ങ് കൊടുത്തു. ആംഗ്യ ഭാഷയിൽ ഗിഫ്റ്റാണെന്ന് കാണിച്ചു. സന്തോഷത്തോടെ അവരത് വാങ്ങിച്ചും കൊണ്ടുപോയി. കാരണം അവർക്ക് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു കാര്യമായി ഇത്. അത് കൊണ്ടുവന്ന് ഈ മിഷണറീസിന് വേണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അവരും ഈ തിരിച്ചു വന്നപ്പോൾ അവരും കൊണ്ടുപോയി. കമ്മ്യൂണിക്കേഷൻ ഈസ് നോട്ട് ഈസി. ഞാൻ അതിൻ്റെ കൂടെ ഒരു പേഴ്സണൽ അനുഭവം കൂടെ ഓർപ്പിക്കട്ടെ. 1970 ഇതുപോലെ തന്നെ വസ്ത്രധാരണം വളരെ മിനിമം ചെയ്യുന്ന ജഗദൽപൂറിലുള്ള ആദിവാസികളുടെ ഇടയ്ക്ക് ഞാൻ ഏകദേശം 4 സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി പോയി താമസിച്ചു. വസ്ത്രധാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷന്മാർ ബേസിക്കലി ഒരു കൗബീനം മാത്രമേ ധരിക്കത്തുള്ളൂ. പെണ്ണുങ്ങൾ വേണ്ടി വന്നാൽ തോർത്ത് പോലുള്ള ഒരു വസ്ത്രവും തോർത്ത് പോലുള്ള ഒരു തുണി ജസ്റ്റ് ഇങ്ങനെ ചെസ്റ്റിലിടുകയുള്ളൂ. അത് കെട്ടുകയോ ഒന്നുമില്ല. ശരിയായിട്ട് പറഞ്ഞാൽ അവരുടെ നഗ്നത മറയുന്നില്ല. അങ്ങനെയുള്ള ട്രൈബൽസിൻ്റെ ഇടയ്ക്ക് 4 ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി 70 പോയി താമസിച്ചു. അവരിതുപോലെ തന്നെ മനുഷ്യരെ കൊല്ലുന്ന ഒരു ഗ്രൂപ്പ് ആളുകളായിരുന്നു. 70 അവരുടെ ഇടയ്ക്ക് ധാരാളം സിവിലൈസേഷൻ ഒക്കെ വന്നെങ്കിലും ഞങ്ങൾ പ്രവർത്തിക്കാൻ പോയതങ്ങ് ഇൻറ്റീരിയർ കാടുകളിലുള്ള സ്ഥലങ്ങളിലായിരുന്നു. അവിടെ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഞങ്ങൾ പോയതിന് ഒരാഴ്ച മുമ്പ് അവർ 3 അമ്പും വില്ലും കൊണ്ട് കൊന്നായിരുന്നു. ഞങ്ങൾ ഇതുപോലുള്ള ഒരു സ്ഥലത്ത് മിനിസ്ട്രിക്ക് പോയി. ജഗദൽപൂറിലെ ഗ്രാമങ്ങളിലും കുറേ ചർച്ചസ് ഉണ്ട്. അങ്ങനെയുള്ളൊരു ചർച്ച്, മണ്ണും കൊണ്ടുള്ളൊരു ചർച്ചിൽ പോയി താമസിച്ചു. ആ ഗ്രാമവാസികളെ അവിടെയുള്ള പാസ്റ്റർ വിളിച്ച്, ദേ അങ്ങ് ഡൽഹിയിൽ നിന്ന്, ഞാൻ ഗ്വാളിയറിൽ നിന്നാണ് പോയത്, ഗ്വാളിയർ എന്നൊന്നും അവർ കേട്ടിട്ടില്ല. ആകെ അവർ 2 കേട്ടത്, ഡൽഹി മദ്രാസും. ഡൽഹിയിൽ നിന്ന് വന്നിരിക്കുന്ന ആ ശാസ്ത്രി സാറ്, നിങ്ങളെ ഞാൻ 10 ഉള്ളൂ എന്നാൽ അപ്പോഴത്തേക്ക് എനിക്ക് ശാസ്ത്രി എന്നുള്ള ടൈറ്റിൽ കിട്ടിയായിരുന്നു. ശാസ്ത്രി സാർ വന്നിട്ടുണ്ട്. അപ്പം ഗ്രാമവാസികൾക്ക് വലിയ സന്തോഷമായി. ആൻഡ് ഡൽഹി എന്ന് വന്നതല്ലേ, ഗ്രാമവാസികളുടെ കൂടെ നിലത്തിരുന്ന് കഴിച്ച് അവരുടെ കൂടെ പാട്ടുപാടാൻ വന്നതല്ലേ, പാട്ടുപാടുകയൊക്കെ ചെയ്യുകയും ചെയ്തു. അവരെ അവരുടെ അന്നത്തെ ഏറ്റവും ഈ ഗസ്റ്റ്സിന് മാത്രം കൊടുക്കുന്നത് സ്വർണം കൊണ്ട് വേണമെങ്കിൽ തൂക്കി വിൽക്കുന്ന രീതിയിലുള്ള പ്രിപ്പറേഷൻ കൊണ്ടുവന്നു നീറിൻ്റെ സംബന്ധി. അത് നീറെന്ന് പറഞ്ഞാൽ മുട്ടയിടുന്ന സമയമായിരുന്നു. അപ്പോൾ എന്നെ കാണിച്ചവരെ കൊണ്ടുവന്ന്, ഇതാ ഇനി അരയ്ക്കാൻ പോകുന്നതെന്ന്. അതിൽ നിറച്ച് നീറുണ്ടായിരുന്നു, ജീവനോടെയുള്ള നീറ്. അതിനെ ആ കൊട്ടയ്ക്കകത്ത് തന്നെ വെക്കാൻ അവർക്കൊരു ടെക്നീക്ക് ഉണ്ടായിരുന്നു. ആ ഫ്രീക്വൻസിയിൽ കൊട്ട ഇങ്ങനെ തട്ടിക്കഴിഞ്ഞാൽ നീറിന് പുറത്തോട്ട് വരാൻ സാധിക്കത്തില്ല. നിറച്ച് നീറുണ്ടായിരുന്നു, നിറച്ച് നീറിൻ്റെ മുട്ടയുണ്ടായിരുന്നു, നീറിൻ്റെ പുഴു അത് നിറച്ചുണ്ടായിരുന്നു. അതങ്ങോട്ട് കൊണ്ടുപോയി അരച്ച് ഞങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്ന് വെച്ചു. അത് വളരെ സ്പെഷ്യൽ വിഭവമായിട്ട്. അത് കഴിച്ചില്ലെങ്കിൽ ആ ഗ്രാമത്തിൽ നിന്ന് പുറത്തു പോകാൻ സാധിക്കത്തില്ല എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. ഞാൻ ആക്ച്വലി അതിന് അങ്ങോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഔക്ക ജാതികളുടെ ഇടയ്ക്ക് നടന്ന ഈ മിഷണറി സ്റ്റോറി വായിച്ചത്. അതെനിക്ക് വലിയൊരു ഇൻസ്പിറേഷനായിരുന്നു. ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തില്ലെങ്കിൽ ഇന്ന് സുവിശേഷത്തിന് വേണ്ടി വലിയൊരു ഡാമേജ് ഉണ്ടാകുമെന്നും കണ്ട് ഞാൻ എൻ്റെ കൂടെയുള്ള ആളുകളെക്കുറിച്ച് പറഞ്ഞു. അവർക്കൊക്കെ പ്രത്യേക രീതിയിലുള്ള ഫാസ്റ്റിങ്ങാണ്, അതുകൊണ്ട് അവർ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ അവരെല്ലാം രക്ഷപ്പെട്ടു. ഞാൻ വടക്കേ ഇന്ത്യയിൽ, അവരെല്ലാം 100% മലയാളികളായിരുന്നു എന്ന് ഞാൻ ഓർപ്പിക്കട്ടെ. അതിലൊന്ന് പണ്ട് കുറുപ്പന്തറ സുവിശേഷ വേല ചെയ്തിരുന്ന സഹോദരൻ KJ ജോസഫ് ആയിരുന്നു. താൻ ഇലക്ട്രിസിറ്റി ഓഫീസിൽ ജോലി ചെയ്ത സമയത്ത് അവിടെ നൗദി എടുത്തിട്ട് വർക്കിന് വേണ്ടി വന്നതായിരുന്നു. അവരെല്ലാം രക്ഷിച്ചു. രക്ഷിച്ചു കഴിഞ്ഞ് ഞാൻ ചപ്പാത്തിയുടെ കൂടെ ലിബറലായിട്ട് അതേ കുറച്ച് ഭക്ഷിച്ചു. ഭക്ഷിച്ചു കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് ബാക്കി എനിക്കൊരു കെട്ട് കെട്ടി ഇഞ്ഞ് തരണം. അവർക്കങ്ങ് വലിയ സന്തോഷമായിപ്പോയി.
സിറ്റിയിൽ നിന്ന് വന്ന ഗസ്റ്റ് അത് കൊണ്ടുപോകാൻ തയ്യാറാണ്. അപ്പോൾ അവർ ബാക്കിയുള്ളതെല്ലാം കൂടെ ഒരു കെട്ട് കെട്ടി ഇഞ്ഞ് തന്നു, ഞാൻ കൊണ്ടുപോവുകയും ചെയ്തു. അതുകൊണ്ട് എനിക്ക് ആ ഒരു ഫസ്റ്റ് ഫ്യൂ അതല്ലാതെ അത് ഞാൻ കഴിക്കേണ്ടി വന്നില്ല. ബാക്കി കെട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ്, സിറ്റിയിൽ കൊണ്ടുപോയി കഴിഞ്ഞ് നമ്മളെങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ലല്ലോ. എൻ്റെ കൂടെയുള്ള ആളുകൾ രക്ഷപ്പെട്ടു. എന്നാൽ അന്ന് ഞാൻ ഈ ആശയവിനിമയത്തിൻ്റെ ഈ ഇങ്ങനെയുള്ള ഇൻ്റർ കൾച്ചറൽ ആശയവിനിമയത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിച്ചിട്ട് പോയതായിരുന്നതുകൊണ്ട് എനിക്ക് വളരെ പ്രയോജനമുണ്ടായി. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ സ്റ്റോറീസ് നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാരണമുണ്ട്, നാളെ എറണാകുളത്ത് സുവിശേഷ പ്രവർത്തനത്തിന് വേണ്ടി നിങ്ങൾ പോകുമ്പോൾ ചിലപ്പം ഇതിൻ്റെ സമാന്തരമായിട്ടുള്ള ഒരു അനുഭവത്തിൽ കൂടെയായിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങളുടെ മുൻപിൽ ചാണകപ്പുഴു അല്ലായിരിക്കും കൊണ്ടുവന്ന് വെക്കുന്നത്, ബട്ട് ആർക്കറിയാം വല്ല വറുത്ത പാമ്പാന്നോ വറുത്ത പഴുതാരയാണെന്നോ അല്ല അതോ അതുപോലുള്ളതായിരിക്കും. അല്ലെങ്കിൽ ഭക്ഷണമല്ല, ദ സിറ്റുവേഷൻ, നമ്മൾ നിങ്ങൾ ഏത് സിറ്റുവേഷനാണ് നേരിടുന്നത് അത് ചിലപ്പോൾ ഇതിൻ്റെ സമാന്തരമായ ഒരു സിറ്റുവേഷനായിരിക്കും. അതെങ്ങനെ നേരിടും എന്നുള്ളത് ആ ദൈവത്തിൽ നിന്ന് ഒത്തിരി വിസ്ഡം വേണം. പ്ലസ് നമ്മൾ തെറ്റായി എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് എടുത്തു കഴിഞ്ഞാൽ അത് വളരെ സീരിയസ് ആയിട്ട് നമ്മുടെ ആശയവിനിമയത്തെ ബാധിക്കും എന്നുള്ളതൂടെ നമ്മൾ മനസ്സിലാക്കണം. സോ പ്ലീസ് റിമെമ്പർ ദിസ്, ആക്യുറേറ്റായിട്ട് നമ്മുടെ മനസ്സിലുള്ള ആശയവിനിമയം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ സുവിശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ആൻഡ് ദൈവം മനുഷ്യനെ ആദ്യ തൊട്ടേ സുവിശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഒരു ടീമായിട്ട് പരസ്പര ആശയവിനിമയം ചെയ്യുവാനും ഈ ലോകത്തെ നിയന്ത്രണത്തിന് എടുക്കുവാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയതല്ലെങ്കിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. സോ കമ്മ്യൂണിക്കേഷൻ ഈസ് ഇമ്പോർട്ടൻറ്റ്. ഗോസ്പെൽ സ്പ്രെഡ് ചെയ്യുന്നതിനും ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന പർപ്പസിനനുസരിച്ച് നമ്മുടെ മനസ്സിലുള്ള ആശയത്തെ മറ്റുള്ളവരുമായിട്ട് പങ്കിടാനും, അതുപോലെ തന്നെ വേദപുസ്തകം തന്നെ ഓർപ്പിക്കുന്നത് ഒരു ടീമായിട്ട് ഫങ്ഷൻ ചെയ്യുമ്പോൾ പരസ്പരം ഒരു ഏകോപനം, ഒരു കോർഡിനേഷൻ നടക്കണം. ആമോസ് 3:3 നാം വായിക്കുന്നത്, ആമോസ് 3:3, രണ്ട് പേർ തമ്മിൽ ഒത്തിട്ടില്ലാതെ ഒരുമിച്ച് നടക്കുമോ? മ്യൂച്വൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഒരുമിച്ച് നടക്കാൻ സാധിക്കത്തുള്ളൂ. വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യൻ ആദ്യമായിട്ട് സ്പേസിൽ പോയ സമയത്ത് ഒരു അമേരിക്കൻ ഒരു സ്പേസ് മിഷനും റഷ്യൻ സ്പേസ് മിഷനും തമ്മിൽ പരസ്പരം ലിങ്ക് ചെയ്യാൻ നോക്കിയ സമയത്തെ സ്റ്റോറി എനിക്ക് ഓർമ്മയുണ്ട്. അവർ ധാരാളം സ്പെസിഫിക്കേഷൻസ്, പൈപ്പിൻ്റെ ലെങ്ത് എന്തായിരിക്കും, പൈപ്പിൻ്റെ ഡയമീറ്റർ എന്തായിരിക്കും, അതിൻ്റെ എറർ ലെവൽ എത്ര ആയിരിക്കും, എത്ര ടേൺസ് കൊടുത്ത് അത് ലിങ്ക് ചെയ്യാൻ സാധിക്കും, റൈറ്റ് ടേൺ ആണെന്നോ ക്ലോക്ക് വൈസ് ടേൺ ആണെന്നോ ആൻറ്റി ക്ലോക്ക് വൈസ് ടേൺ ആണെന്നോ, എന്നിട്ട് പോലും ചില കാര്യങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ മെഷീൻസ് തമ്മിൽ ലിങ്ക് ചെയ്യാൻ വയ്യാത്ത വലിയ കോംപ്ലിക്കേഷൻസ് വന്നു. ഓഫ് കോഴ്സ് ഈ സ്പേസിൽ പോകുന്നവർ എന്ന് പറഞ്ഞാൽ ഇത് ഓർഡിനറി ആളുകളല്ല, അതൊക്കെ വലിയ ബുദ്ധി രാക്ഷസന്മാരാണ്. അവർ ടെക്നോളജിക്കലി അതിനുവേണ്ടിയുള്ള മെത്തേഡ്സൊക്കെ കണ്ടുപിടിച്ചു. ഫോർ എക്സാമ്പിൾ, റൗണ്ടായിട്ടുള്ള പൈപ്പ് സ്ക്വയർ ആയിട്ടുള്ള പൈപ്പുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി അത് രണ്ടും കൂടെ കണക്ട് ചെയ്ത് വെച്ചിട്ട് സ്പേസിൽ ഉപയോഗിക്കുന്ന പ്രത്യേക രീതിയിലുള്ള ടേപ്പ്, പൂർണ്ണമായിട്ട് എയർ ടൈറ്റ് വാക്യൂമിൽ പോലും വർക്ക് ചെയ്യുന്ന ടേപ്പൊക്കെ ഉപയോഗിച്ച് അവർ കണക്ട് ചെയ്തെന്നുള്ളത് സത്യമാണ്. എന്നാൽ ആ സ്പേസ് മിഷൻസ് തമ്മിൽ പ്രോപ്പർലി ആശയവിനിമയം 100% നടക്കാത്തതിൻ്റെ കാരണം കൊണ്ട്, അല്ലെങ്കിൽ ഒരു വേണ്ട ഏകോപനം വേണ്ട ലെവൽ വരെ നടക്കാത്തതിൻ്റെ കാരണം കൊണ്ട് അവർക്ക് ഒന്നിച്ച് നടക്കാൻ വലിയ വിഷമം വന്നു. അതുപോലെ ദൈവമക്കളായ നാം ഒരു ടീമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അങ്ങനെ ഒരു ഏകോപനമില്ലെങ്കിൽ വി വിൽ നോട്ട് ബി, നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആശയവിനിമയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഈ വിഷയം എന്തുകൊണ്ട് പഠിക്കുന്നു, 4 4, ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നതിൻ്റെ ചില കാരണങ്ങൾ ഞാൻ പറഞ്ഞു. എന്നാലേ കാരണങ്ങളും ഉദ്ദേശങ്ങളും അത് 0.by0.1 ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ ഇന്ന് ഈ ക്ലാസ്സിൽ ഇരിക്കുന്ന ഓൾമോസ്റ്റ് എവറി വൺ
മറ്റുള്ളവരോട് സുവിശേഷം ഷെയർ ചെയ്യുന്നവരും ഷെയർ ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള ആളുകളാണ്. അങ്ങനെ സുവിശേഷം ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളായതുകൊണ്ട് അവർ ആ ഷെയർ ചെയ്യുന്നത് ആക്യുറേറ്റായിട്ടും ഷെയർ ചെയ്യണം, വളരെ റിലയബിളായിട്ടും ഷെയർ ചെയ്യണം. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞാൽ, കർത്താവായ യേശുക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചു എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ചിലർ കർത്താവായ യേശുക്രിസ്തു മനുഷ്യൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചെന്ന് മറ്റ് ഭാഷയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർക്ക് മനസ്സിലാകുന്നത് കർത്താവായ യേശുക്രിസ്തു കർത്താവിൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചെന്നാണ്. ഹിന്ദിയിൽ ഉണ്ടായ ഒരു സംഭവമാണ്, ഞാൻ ഇൻവോൾവ്ഡ് ആയിരുന്ന ഒരു ഓപ്പൺ എയർ പ്രീച്ചിങ്ങിൽ ട്രാൻസ്ലേറ്റ് പ്രസംഗിച്ചയാൾ ഇംഗ്ലീഷിൽ പ്രസംഗിച്ചു, ട്രാൻസ്ലേറ്റ് ചെയ്ത ആള് ഹിന്ദിയിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തു. പ്രസംഗിച്ച ആൾ പറഞ്ഞത് ജീസസ് ഡൈഡ് ഫോർ അവർ സിൻസ്. ട്രാൻസ്ലേറ്റ് ചെയ്ത ആൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പ്രഭു യേശു അപ്നെ പാപോ കെ ലിയേ മർ ഗയേ. പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ, മുന്നേ നിൽക്കുന്ന ഒരു വ്യക്തിയോട് അപ്നെ പാപം കെ ലിയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാജ്ഞം കാണുന്നത് കൊണ്ട് അവന് മനസ്സിലാകുന്നു നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണെന്ന്. എന്നാൽ ആ വാക്കിൻ്റെ അർത്ഥം അതല്ല. ആ വാക്കിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു തൻ്റെ പാപത്തിന് വേണ്ടി മരിച്ചെന്നാണ്. ഞാൻ മീറ്റിംഗ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു സർദാർജി വന്നു, ഞാൻ ഇൻവോൾവ്ഡ് ആയിരുന്ന ഒരു മീറ്റിംഗാണ്, സർദാർജി വന്നു നോക്കി, ഭായ് സാഹബ് യേശു ക്രിസ്തു സ്വന്തം പാപത്തിന് വേണ്ടി മരിക്കേണ്ടി വന്നേ, പിന്നെ എന്ത് പ്രയോജനം, നമ്മുടെ പാപത്തിന് വേണ്ടി എങ്ങനെയാണ് മരിക്കുന്നത്, ഒരു ഒരു ജീവൻ മാത്രമല്ലേ ഒരു വ്യക്തിക്കുള്ളൂ, ആ യേശു ക്രിസ്തു തൻ്റെ ജീവൻ തൻ്റെ പാപത്തിന് വേണ്ടി വെടിഞ്ഞു, പിന്നെ ദെൻ. ഓഹ്, ഞാൻ ചോദിച്ചു, സർദാർജി അങ്ങനെ ആരും പറഞ്ഞില്ല. അല്ലല്ല, ഓ പോല, യേശു അപ്നെ പാപം കെല്ലിയേ മറ, അന്നേരമാണ് പെട്ടെന്ന് ആ ഒരു വാക്ക് തെറ്റിയത്. ഞാൻ എന്നിട്ട് പറഞ്ഞു, അയ്യോ സർദാർജി ട്രാൻസ്ലേറ്റ് ചെയ്തതിൽ വന്ന മിസ്റ്റേക്കാണ്, പുള്ളി ഇങ്ങനെയാണ് പറഞ്ഞത്, പുള്ളി ഓർത്ത് എല്ലാവരും അങ്ങ് പുള്ളി പറയുന്നത് നോക്കുക എന്ന്. എന്നിട്ട് പ്രഭു യേശു അപ്നെ പാപം കെല്ലിയേ മറ, പുള്ളി ഓർത്ത് എല്ലാവരും അത് കണ്ടെന്ന് ഇങ്ങനെ കാണിക്കുന്നത്. അതിന് പകരം ആംഗ്യം കൊണ്ട് കാണിച്ച് ആശയവിനിമയം നടത്തുന്നതിന് പകരം ആ വ്യക്തി ഉപയോഗിക്കേണ്ട വാക്ക് ഇന്നതായിരുന്നെന്ന് ഞാൻ സർദാർജിയോട് പറഞ്ഞു. ഓ കെഹന ചാത്യത്തെ, ഹി വാണ്ടഡ് ടു സേ പ്രഭു യേശു ഹം സബ് കെ പാപ്പോ കെ ലിയേ സുലി പർ മറേ. ഓ സർദാർജി പറഞ്ഞു, തോ ഭായ് ജി ഏസ ക്യോ നീ ബോൽ ദി, അങ്ങനെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. ഇനി സർദാർജിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒക്കുമോ, ഈ ട്രാൻസ്ലേറ്റ് ചെയ്തവൻ മലയാളിയാണെന്നോ അവൻ ഹിന്ദിക്കാരേക്കാൾ നല്ലതുപോലെ ഹിന്ദി അറിയാമെന്നുള്ള ഈഗോ ഉള്ളതുകൊണ്ട് ഈ വേണമെങ്കിൽ ഈ ബുദ്ധിയില്ലാത്ത ഒരു വ്യക്തിയെ വേണമെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക, എന്നാൽ ഈഗോയുള്ള ഒരു വ്യക്തിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് സർദാർജിയെ പറഞ്ഞ് മനസ്സിലാക്കി, പ്രഭു യേശു അപ്നെ പാപോം കെ ലിയേ മറ എന്നല്ല, പ്രഭു യേശു ഹം സബ് കെ പാപോം കെ ലിയേ മറ എന്നാണ് അംഗ്രേജി മേ ജിസ്നെ ബോലാ ഥാവൻ പറഞ്ഞ സർദാർജിക്ക് സാറ്റിസ്ഫാക്ഷനായി. സി ജസ്റ്റ് വൺ വേർഡ്, ജസ്റ്റ് വൺ ഈഗോ, ഇങ്ങനെയാണ് ഭാഷ സംസാരിക്കുക. അത് കഴിഞ്ഞ് ഞാനും ആ സഹോദരനുമായിട്ട് സംസാരം നടന്നു. നോ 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 നോ, ഇറ്റ് വാസ് വെരി ക്ലിയർ, ഹീ സേസ് ഇറ്റ് വാസ് വെരി ക്ലിയർ. സി, താഴ്മയും ആക്യുറേറ്റ് കമ്മ്യൂണിക്കേഷൻ്റെ ഒരു ഭാഗമാണ് എന്ന് ഓർപ്പിക്കട്ടെ. അപ്പോൾ എന്തുകൊണ്ട് നമ്മളിത് പഠിക്കുന്നു? ബിക്കോസ് നമ്മിൽ ഓരോരുത്തരും സുവിശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടവനാണ്. റോമാലേഖനം 10:13 തൊട്ട് നാം വായിക്കുന്നത്, റോമർ 10:13, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും എന്നുണ്ടല്ലോ. എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടില്ലാത്തവൻ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? സി, അവർ കേട്ട് ആ അർത്ഥം ഗ്രഹിക്കുന്നു. സർദാർജി കേട്ടു, പറഞ്ഞത് അർത്ഥം അനർത്ഥമാക്കി. അതുകൊണ്ടാണ് സർദാർജി കേട്ടത് യേശു തൻ്റെ പാപത്തിന് വേണ്ടി, യേശു നമ്മുടെ പാപത്തിന് വേണ്ടി എന്നല്ല അവിടെ അർത്ഥം വന്നത്. സോ കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കുമെന്ന് പറയുമ്പോൾ അവിടെ ദൈവവചനം ഒരു കാര്യം കൂടെ പറഞ്ഞു പോവുകയാണ്, അവർ കേൾക്കുന്നത് ആക്യുറേറ്റ് ആയിരിക്കണം, അത് കേൾപ്പിക്കുന്നവരുടെ റെസ്പോൺസിബിലിറ്റി, ആ കേൾക്കുന്നവൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല. പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? വാട്ട് ഈസ് പ്രസംഗം? ആശയവിനിമയം. ആൻഡ് അവിടെയും
ദൈവവചനം റിപ്പീറ്റഡായിട്ട് ഓർപ്പിക്കുന്ന പ്രസംഗിക്കുന്ന ആളിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ് ആക്യുറേറ്റ് ആയിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നത്, അല്ലാതെ കേൾക്കുന്ന ആളിൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ല. ചില വർഷങ്ങൾക്ക് മുൻപ് ഒരാൾ ഒരു ലേഖനം ഒരു എഡിറ്ററിന് അയച്ചു. ആ ലേഖനത്തിൻ്റെ കൂടെ ഒരു നോട്ടീസ് ഉണ്ടായിരുന്നു. ഇതിൽ കോമയും ഫുൾ സ്റ്റോപ്പും അത് ഞാൻ ചേർത്തിട്ടില്ല, വായിച്ച് മനസ്സിലാക്കിയിട്ട് കോമയും ഫുൾ സ്റ്റോപ്പും നിങ്ങൾ ചേർത്തോളാൻ പറഞ്ഞു. എഡിറ്ററിൻ്റെ മറുപടി വന്നു, ഈ ലേഖനം ഇപ്പോൾ സ്വീകരിക്കാൻ സാധിക്കത്തില്ല, അടുത്ത പ്രാവശ്യം ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യാം, അടുത്ത പ്രാവശ്യം കോമയും ഫുൾ സ്റ്റോപ്പും അയച്ചു തന്നാൽ മതി, വാക്കുകൾ ഞങ്ങൾ ചേർത്തോളാം. ദാറ്റ് ഈസ് കമ്മ്യൂണിക്കേഷൻ. സി, കമ്മ്യൂണിക്കേഷന് ഫെയിലിയർ വന്നാൽ, അതുപോലെ തന്നെ വേറെ ഒരാൾ ഒരു ലേഖനം അയച്ചു, ലേഖനം അങ്ങോട്ട് അയച്ചിരിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ ഡിക്ഷണറി ഉണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് അതിന് ഓരോ പദപ്രയോഗത്തിന് വേണ്ടി കൃത്യമായ വാക്കുകൾ നിങ്ങളങ്ങ് ചേർത്തോണമെന്ന്. അതും എഡിറ്റർ തിരിച്ചയച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ലേഖനം അങ്ങ് തന്നയക്കുന്നു, നിങ്ങളുടെ കയ്യിലുള്ള ഡിക്ഷണറി അടുത്ത പ്രാവശ്യം ഇനി അയച്ചേരെ, അതിൽ നിന്ന് വേണ്ട വാക്കുകൾ ലേഖനങ്ങൾ ഞങ്ങൾ എഴുതിക്കോളാമെന്ന്. പ്ലീസ് റിമെമ്പർ, ഇതെല്ലാം ഉണ്ടായ സംഭവങ്ങളാണ്. വൈ? കാരണം നമ്മിൽ പലർ ആശയവിനിമയത്തെ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കുമെന്ന് പറയുമ്പോൾ ഇത് അസ്യൂം ചെയ്യുന്നത് പ്രസംഗിക്കുന്ന ആൾ ആശയവിനിമയത്തിൻ്റെ ബേസിക്സ് പഠിച്ചിട്ട് വളരെ കൃത്യമായിട്ട് പ്രസംഗത്തിൽ കൂടെ ആശയവിനിമയം ചെയ്യും എന്നാണ്. ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? അവിടെ പിന്നെയും പ്രസംഗത്തെക്കുറിച്ച്, നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം. ആ നന്മ സുവിശേഷിക്കുന്നവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദൈവത്തിൻ്റെ നന്മയുടെ ആ സുവിശേഷം, ആ ദാറ്റ് ഗുഡ് ന്യൂസ്, അവിടെ ആശയവിനിമയമുണ്ട്. കാരണം ന്യൂസ് ആണെങ്കിൽ അത് ആശയമാണ്, ഗുഡ് ന്യൂസ് നല്ല ആശയമാണ്. ആ ഗുഡ് ന്യൂസ് കൃത്യമായിട്ട് അവരുമായിട്ട് പങ്കിടുന്നത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. ഈ വിഷയത്തെക്കുറിച്ച് വേദപുസ്തകം മറ്റൊരിടത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു. 1 കൊരിന്ത്യർ 14:7 തൊട്ട് നാം വായിക്കുന്നത്, 1 കൊരിന്ത്യർ 14:7, ഇതിൻ്റെ പശ്ചാത്തലം നമ്മൾ ഓർക്കേണ്ടത് ആവശ്യമാണ്. 1 കൊരിന്ത്യർ 14:7 നാം വായിക്കുന്നത്, കുഴൽ, വീണ എന്നിങ്ങനെ നാദം കൊടുക്കുന്ന നിർജീവ സാധനങ്ങൾ തന്നെയും നാദഭേദം കാണിക്കാഞ്ഞാൽ ഊതിയതോ മീട്ടിയതോ എന്തെന്ന് എങ്ങനെ അറിയും? കൊരിന്തിലെ സംഭവമാണ്. കൊരിന്തിൽ അന്യഭാഷ എന്ന് പറഞ്ഞ് ചുമ്മാതെ ഭാഷയല്ലാത്ത, വാക്കുകളല്ലാത്ത, വാചകങ്ങളല്ലാത്ത, കൺഫ്യൂസിംഗ് ആയിട്ടുള്ള വേർഡ്സ് ഉപയോഗിച്ച് പലർ ഇത് അന്യഭാഷ എന്ന് ക്ലെയിം ചെയ്തിരുന്ന കാലമാണ്. അങ്ങനെ ക്ലെയിം ചെയ്തിരുന്ന സമയത്ത് ദൈവാത്മാവ് ഇവിടെ എടുക്കുന്ന ഒരു എക്സാമ്പിൾ, ഇന്നത്തെ കാലത്ത് യുദ്ധത്തിന് പോകുമ്പോൾ കമ്മ്യൂണിക്കേഷന് വേണ്ടി പ്രത്യേക രീതിയിലുള്ള ഇക്വിപ്മെൻ്റ് ഉണ്ട്. മിലിറ്ററിയിൽ സിഗ്നൽസ് എന്നും പറഞ്ഞൊരു ഡിവിഷൻ തന്നെയുണ്ട്. ആൻഡ് അവരുടെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ ഇക്വിപ്മെൻറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് അത് പ്രോപ്പർലി ഉപയോഗിക്കുക എന്നാണ്. അതുപോലെ തന്നെ ഓരോ യൂണിറ്റ്, എത്ര വലിയ യൂണിറ്റാണെന്ന് ഇന്ന് എനിക്കറിയത്തില്ല, എന്നാൽ ഓരോ ഒന്നിച്ച് വർക്ക് ചെയ്യേണ്ട ഒരു യൂണിറ്റ് മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഒരു വ്യക്തിയെങ്കിലും കമ്മ്യൂണിക്കേഷൻ്റെ എക്സ്പെർട്ട് ആയിരിക്കും. അവൻ വയർലെസ് വഴി കിട്ടുന്ന ഇൻസ്ട്രക്ഷൻസ് മുഴുവൻ ആക്യുറേറ്റ് ആയിട്ട് നോട്ട് ഡൗൺ ചെയ്തിട്ട് അത് ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. ഇന്ന് വളരെ പവർഫുള്ളായിട്ടുള്ള ഇക്വിപ്മെൻറ്റ്സ് വന്നതുകൊണ്ട് അങ്ങനെ കമ്മ്യൂണിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് നമ്മൾ സംസാരിക്കുന്ന ഭാഷയിൽ തന്നെ കേൾക്കാൻ സാധിക്കും. എന്നാൽ ഈ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ഒക്കെ സമയത്ത് ഇന്നുള്ള രീതിയിൽ മൊബൈൽസ് ഇല്ലായിരുന്നു, വയർലെസ് ഇല്ലായിരുന്നു. അന്ന് വയർലെസ് ട്രാൻസ്മിഷൻ തന്നെ മോഴ്സ് കോഡിലായിരുന്നു. മോഴ്സ് കോഡിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, .../.... കോമ്പിനേഷൻ വഴിയായിരുന്നു. ആ അങ്ങനെയുള്ള ആ തലമുറകളിൽ കമ്മ്യൂണിക്കേഷൻ ആക്യുറേറ്റായിട്ട് പോകേണ്ടത് ആവശ്യമായിരുന്നു. ഇന്ന് സംസാരിക്കുമ്പോൾ സംസാരത്തിലൊരു വാക്ക് തെറ്റിയാൽ പോലും കേൾക്കുന്ന ആളിന് ആ കോണ്ടെക്സ്റ്റ് വെച്ചത് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ മോഴ്സ് കോഡിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത സമയത്ത് ഒരു ഡോട്ടിന് പകരം ഡാഷോ ഒരു ഡാഷിന് പകരം ഒരു ഡോട്ടായി കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷന് വലിയ കൺഫ്യൂഷൻ ഉണ്ടാകുമായിരുന്നു.
മോഴ്സ് കോഡ് കണ്ടുപിടിക്കുന്നതിനേക്കാൾ 1800 വർഷങ്ങൾക്ക് മുൻപ് ദൈവാത്മാവ് ഈ കാര്യം എഴുതി വെച്ചപ്പോൾ അന്ന് കമ്മ്യൂണിക്കേഷൻസ് മുഴുവൻ സാധാരണ ഈ ബിഗുൾസ് എന്നുള്ള ഇക്വിപ്മെൻ്റ് വഴിയായിരുന്നു. അത് ഒരു പ്രത്യേക രീതിയിൽ സൗണ്ട് വരുമ്പോൾ ആ പ്ലാറ്റൂണിലുള്ള ആളുകൾ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ അർത്ഥം എന്തെന്ന്. സ്റ്റോപ്പ് എന്നാന്നോ, ഗോ എന്നാന്നോ, സ്റ്റാർട്ട് എന്നാന്നോ, ഫ്രണ്ട് ലൈനിലുള്ളവർ ആദ്യമേ ഫൈറ്റ് ചെയ്യട്ടെ എന്നാന്നോ, അല്ല ഫ്രണ്ട് ലൈനിലുള്ളവർ അനങ്ങാതെ നിൽക്കട്ടെ, ഏറ്റവും പുറകിലുള്ള ലൈനിൽ നിന്നുള്ള ആളുകൾ ആ കുന്തമെടുത്ത് അവരുടെ മേളിൽ കൂടെ എറിഞ്ഞ് ശത്രുവിനെ എൻ്റെ മേളിലോട്ട് എറിയട്ടെ എന്നാന്നോ. ഇത് കംപ്ലീറ്റ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഇത് ഭാഷ വഴിയല്ല, കാരണം എല്ലാവരും ആ യുദ്ധഭൂമിയിൽ എല്ലാവരും സൗണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കണമെങ്കിൽ അതിനുവേണ്ടിയുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് ആയിരുന്നു. ആ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റ് നാദഭേദം കാണിച്ചില്ലെങ്കിൽ ആളുകൾക്ക് എങ്ങനെ മനസ്സിലാകുമെന്നാണ് ദൈവാത്മാവ് ചോദിക്കുന്നത്. സോ പറഞ്ഞതിൻ്റെ അർത്ഥം, വെൻ വി ഗോ ഫോർ ബാറ്റിൽ കമ്മ്യൂണിക്കേഷൻ ഹാസ് ടു ബി ക്ലിയർ, കമ്മ്യൂണിക്കേഷൻ ഹാസ് ടു ബി ആക്യുറേറ്റ്. 8. കാഹളം തെളിവില്ലാത്ത നാദം കൊടുത്താൽ പടയ്ക്ക് ആർ ഒരുങ്ങും. അന്നത്തെ കാലത്ത് പടയ്ക്ക് അല്ലെങ്കിൽ ഭടന്മാർ റെസ്റ്റ് എടുക്കുന്നത് തൊട്ട് ഭടന്മാർ യുദ്ധത്തിന് റെഡിയാകണമെന്ന്, മാർച്ചിന് റെഡിയാകണമെന്ന്, മാർച്ച് തുടങ്ങണമെന്ന്, ഹോൾട്ട് ചെയ്യണമെന്ന്, അത് കഴിഞ്ഞ് എന്ത് ചെയ്യണം, ഇതെല്ലാം കാഹളം വഴിയായിരുന്നു കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ക്രിസ്തീയ വിശ്വാസവുമായിട്ട് വളരെ ഡീപ്പ് കണക്ഷനുണ്ട്. കാരണം ക്രിസ്തീയ വിശ്വാസം ഒരു പോരാട്ടമാണ്. തിമോത്തിയോസിൻ്റെ ലേഖനത്തിലും അല്ലാതെ തന്നെ മറ്റു പല ഭാഗത്ത് ദൈവവചനം വ്യക്തമായിട്ട് പറയുന്നത് നമ്മൾ ദൈവത്തിൻ്റെ ഭടന്മാരാണെന്നും ഒരുത്തൻ യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നവിടെ പറയുന്നുണ്ട്. FAC ലേഖനം 6-ാം അധ്യായത്തിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം ഒരു യുദ്ധമാണെന്നുള്ളത് ഓർപ്പിക്കുന്നു. സോ ഭടന്മാരായിട്ട് നാം ക്രിസ്തീയ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, അതുപോലെ തന്നെ ക്രിസ്തീയ ജീവിതം ഒരു യുദ്ധമായിട്ട് നാം മനസ്സിലാക്കുമ്പോൾ അവിടെ ആശയവിനിമയം ആക്യുറേറ്റ് ആയിരിക്കണം. അതുകൊണ്ടാണ് അന്നത്തെ കാലത്ത് നാദ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആക്യുറേറ്റ് ആയിരിക്കണം എന്ന് ദൈവവചനം പറയുന്നത്. ഇന്ന് യുദ്ധത്തിന് നാം പോകുമ്പോൾ തിരുവെഴുത്ത് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാരണം ഇരുവായത്തിലുള്ള വാൾ തിരുവെഴുത്താണ്. ഇരുവായത്തിലുള്ള വാൾ കൈകാര്യം ചെയ്യാൻ പഠിക്കാത്ത ഒരു വ്യക്തി ഇരുവായത്തിലെടുത്ത് വെട്ടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒന്ന്, വെട്ടാൻ സാധിക്കത്തില്ല. നമ്പർ 2, ചിലപ്പം അവൻ അവനെ തന്നെയായിരിക്കും വെട്ടുന്നത്. ഞങ്ങൾ യൂണിവേഴ്സിറ്റി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ MSc പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞങ്ങളൊരു ദിവസം ട്രീ പ്ലാന്റിങ്ങിന് പോയി. അവിടെ വർഷത്തിലൊരു പ്രാവശ്യം ഈ ഹരിതക്രാന്തിക്ക് വേണ്ടി ട്രീ പ്ലാന്റേഷനിന് പോയി. ഞങ്ങളെല്ലാം ട്രീ പ്ലാന്റിങ്ങിന് പോയി. അപ്പം ആമ്പിള്ളാരെല്ലാം മുൻപോട്ട് ചെന്നിട്ട് വരച്ചിരിക്കുന്നിടത്ത് വലിയ ആ കുഴി കുഴിക്കണം. അതിനുവേണ്ടി ആമ്പിള്ളാർക്കെല്ലാം പിക്കാക്സ് തന്നിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും പിക്കാക്സ് കണ്ടിട്ടില്ലാത്ത ഒരുത്തൻ, അവന് ഭയങ്കര ഹെൽത്തി സ്ട്രോങ് ആയിരുന്നു, അവൻ ആ പിക്കാക്സും കൊണ്ടങ്ങോട്ട് ആദ്യത്തെ വെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ തലയിൽ എന്തോ കൊണ്ടു, എന്തോ മുറിഞ്ഞിട്ടുണ്ട്. ചെന്ന് നോക്കിയപ്പം ബ്ലീഡിങ്. അവൻ അവിടാണ് കുഴിക്കുന്നത്, തലയിലല്ല കുഴിക്കുന്നത്. അപ്പോൾ അവൻ്റെ തലയിൽ എങ്ങനെയാ ബ്ലീഡിങ് വന്നതെന്നുള്ള അത് വലിയൊരു മിസ്റ്ററിയായി. എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കൂടെ നിന്നു. കൂടെ നിന്നപ്പോഴാണ് മനസ്സിലായത് ആ നീണ്ട പിക്കാക്സ് അവൻ ജീവിതത്തിൽ ഒരിക്കലും കൈകാര്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് പിക്കാക്സിൻ്റെ അറ്റത്ത് പിടിക്കുന്നതിന് പകരം പിക്കാക്സിൻ്റെ നടുവിലാണ് പിടിച്ചത്. ആ പിക്കാക്സിൻ്റെ നടുവിൽ പിടിച്ച് അവൻ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോയി, ഇങ്ങനെ താഴെ കൊണ്ടുവന്നപ്പോൾ ആ പിക്കാക്സ് അവൻ്റെ തലയിൽ ഇങ്ങനെ കൊണ്ടാണ് അങ്ങോട്ട് പോയത്. അവൻ അറിഞ്ഞില്ല. അപ്പോൾ അതൊന്ന് റിപ്പീറ്റ് ചെയ്യാൻ പറഞ്ഞ് സ്ലോ മോഷനിൽ റിപ്പീറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് പിക്കാക്സ് അവൻ്റെ തല മുറിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയത്. പിന്നെ അവനെ മാറ്റി ഫസ്റ്റ് എയ്ഡ് എല്ലാം കൊടുക്കേണ്ടി വന്നു. ഇതുപോലെയാണ്, ലെറ്റ് മീ റിമൈൻഡ് യു, പിക്കാക്സ് ഇരുവായത്തിലുള്ള തലയേക്കാളൊക്കെ സിമ്പിളായിട്ടുള്ള ഒരു ഇക്വിപ്മെൻറ്റാണ്. അതുപോലും സിമ്പിളായിട്ടുള്ള ഒരു ഇക്വിപ്മെൻ്റ് പോലും പ്രോപ്പർലി ഉപയോഗിക്കാൻ ട്രെയിനിങ് ഇല്ലാത്ത ഒരു വ്യക്തി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതും കൊണ്ട് ചെയ്യേണ്ട കാര്യത്തിന് വരെ അവനവനെ ഡാമേജ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പത്രോസ് ഒരുത്തൻ്റെ കഴുത്ത് വെട്ടാൻ പോയിട്ട് ഒടുവിൽ അവൻ്റെ ചെവിയെ മുറിഞ്ഞുള്ളതെന്നുള്ളത് നമുക്കറിയാം. കാരണം മുക്കു തന്നെ വാളുമായിട്ട് അല്ലെ കടാരിയുമായിട്ട് എന്ത് ബന്ധം. അടുത്ത ഇടയ്ക്ക്
അമേരിക്കയിലെ നിങ്ങൾ ധാരാളം ഷൂട്ടിങ്ങിനെ കുറിച്ച് കേട്ടാൽ ഒത്തിരി ആളുകൾ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളെ വെടിവെച്ചു കൊന്നു. ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ഡിമാൻഡ് അമേരിക്കയിലുണ്ട്. ആളുകൾ അവരവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ആയുധങ്ങൾ കൊണ്ടു നടക്കാൻ വേണ്ടി അനുവദിക്കണമെന്ന്. അമേരിക്കയിലുള്ള പല സ്റ്റേറ്റ്സിൽ അങ്ങനെ ആയുധം കൊണ്ടു നടക്കാൻ അനുവദിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് കാണാത്ത രീതിയിൽ അവർക്ക് പോക്കറ്റിൽ വെച്ച് പ്രത്യേകിച്ച് റിവോൾവർ കൊണ്ടു നടക്കാം. അതിന് ചില സ്റ്റേറ്റ്സിൽ ലൈസൻസ് വേണം, ചിലതിൽ ലൈസൻസ് വേണ്ട, ചിലതിൽ വളരെയധികം ചെക്കപ്പ് ഉണ്ട്, ചിലതിൽ ചെക്കപ്പ് ഇല്ല. എന്നാൽ അടുത്തിടയ്ക്ക് ആ വിഷയത്തെക്കുറിച്ചൊരു ഗവേഷണം നടന്നത് അങ്ങനെ ആത്മരക്ഷയ്ക്ക് വേണ്ടി പോക്കറ്റിൽ കൈത്തോക്ക് ഇട്ടുകൊണ്ട് നടക്കുന്നത് അത് എത്ര ഇഫക്റ്റീവാണ് എന്നുള്ളതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയപ്പോൾ മനസ്സിലായത് കൈത്തോക്കെടുത്ത് അതെങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള ട്രെയിനിങ് ഉള്ള ആളുകൾ പോക്കറ്റിലിട്ടുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ അത് 100% ഇഫക്റ്റീവാണ്. എന്നാൽ കൈത്തോക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ ആത്മരക്ഷയ്ക്ക് എന്നോർത്ത് കടയിൽ പോയി നല്ല പവർഫുള്ളായിട്ടുള്ളൊരു കൈത്തോക്ക് വാങ്ങിച്ചു പോക്കറ്റിലിട്ടു, അങ്ങനെയുള്ള ആളുകൾ വെടിവെക്കുമ്പോൾ മോസ്റ്റ് ഓഫ് ദ ടൈം അവർ ഈ വെടിവെക്കുന്ന ശത്രുവിനെ വെടിവെക്കുന്നതിന് പകരം ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളെയാണ് വെടിവെക്കുന്നത്. കാരണം ഈ കൈത്തോക്ക് ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു എ സിയുടെ ഒരു റിമോട്ട് അങ്ങോട്ട് എടുത്തിട്ട് എ സി ഓൺ ചെയ്യുന്നത് പോലുള്ള ഒരു പ്രക്രിയയല്ല. നല്ല പവർഫുൾ ഗണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ വെടി അങ്ങോട്ട് വെക്കുമ്പോൾ പവർഫുള്ളായിട്ടുള്ളൊരു റീകോയിലൂടെ വരും. പ്പ്ലസ് നല്ല പവർഫുള്ളായിട്ടുള്ള കൈത്തോക്കുകൾ എന്ന് പറഞ്ഞാൽ ദേ ആർ വെരി ഹെവി. അത് പിടിച്ചുകൊണ്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഈസിയല്ല. സോ അത് ഉപയോഗിക്കാൻ ട്രെയിനിങ് വേണം. ട്രെയിനിങ് ഇല്ലെങ്കിൽ വെടിവെക്കുന്നവനെ കൊല്ലുന്നതിന് പകരം അവൻ്റെ ഇര അവൻ ആര് ഇന്നസെൻ്റ് ആയിട്ട് ആളുകളെ വെടിവെക്കുന്ന അവരെ തന്നെ വെടിവെക്കും. പ്ലസ് അതിൻ്റെ ഇടയ്ക്ക് അവരോർക്കും ചിലപ്പോൾ കൊണ്ടുവന്നിരിക്കും. ഇരുവായത്തലയുള്ള വാള് ഇതുപോലെ തന്നെയാണ്. ഇരുവായത്തലയുള്ള വാള്, ദൈവവചനമായ ഇരുവായത്തലയുള്ള വാള്, അത് പ്രോപ്പർലി എടുത്ത് ഉപയോഗിച്ച് മറ്റുള്ളവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ തിരുവെഴുത്ത് വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം, അതിലുള്ള കാറ്റഗറീസ് പഠിച്ചിരിക്കണം. പ്ലസ് നമ്മൾ അവിശ്വാസികളുമായിട്ട് ആശയവിനിമയം ചെയ്യുമ്പോൾ ആ അവിശ്വാസികൾ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ അറ്റ്ലീസ്റ്റ് അതിൻ്റെ ബേസിക്സ് ഒന്ന് മനസ്സിലാക്കിയിരിക്കണം. അവിശ്വാസികൾ ചോദ്യം ചോദിക്കാറുണ്ട്, ചോദ്യങ്ങൾ ഉണ്ട്. ചില വർഷങ്ങൾക്ക് മുൻപ് ഞാൻ പി എച്ച് ഡി ചെയ്തുകൊണ്ടിരുന്ന സമയമാണ് ഞാനും പ്രൊഫസറും ഒരേ റൂമായിരുന്നു ഷെയർ ചെയ്തിരുന്നത് സാറിൻ്റെ ഇഷ്ടപ്രകാരം. അപ്പോൾ സാറിൻ്റെ ടേബിളിൻ്റെ സൈഡിൽ എനിക്കൊരു ചെയർ ഇട്ടു, ഒരു ടേബിൾ ഇട്ടു. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം പ്രൊഫസറും ഞാനും ഉള്ള സമയത്ത്, റൂമിലുള്ള സമയത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുമല്ലേ, അപ്പോൾ 100 വിഷയങ്ങൾ സംസാരിക്കുമായിരുന്നു. ഫലിതം തൊട്ട് ഫിസിക്സിൻ്റെ ഏറ്റവും ടഫ് ഐഡിയ. ഒരു ദിവസം ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്ത് സാർ എന്നോട് ചോദിച്ചു. ഞാൻ സാറിനോട് പല പ്രാവശ്യവും സുവിശേഷം പറഞ്ഞിട്ടുള്ളതാണ്, വേദപുസ്തകം കൊടുത്തിട്ടുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് സാർ ഒരു ചോദ്യം ഇങ്ങോട്ട് ചോദിച്ചത്, ജോൺസൺ ഞാൻ നീ തന്ന ലിറ്ററേച്ചറൊക്കെ വായിച്ചു തുടങ്ങിയപ്പം അതിൽ പലയിടത്ത് കാണുന്ന ഒരാശയം മോക്ഷം ക്രിസ്തുവിൽ കൂടെ മാത്രമേ ഉള്ളൂ, അങ്ങനെ തന്നെയാണെന്ന് ഈ പുസ്തകങ്ങൾ പറയുന്നത്. എന്നിട്ട് വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, പുസ്തകങ്ങൾ പറയുന്നത് പോട്ടെ, നീ എന്താ വിശ്വസിക്കുന്നത്? ഞങ്ങൾ തമ്മിൽ വളരെ ക്ലോസ് ആയിരുന്നു, ഞാൻ ഓർപ്പിക്കട്ടെ. സാറിനിപ്പം ഓൾമോസ്റ്റ് 82 വയസ്സായി. ഇപ്പോഴും ഞങ്ങൾ വൺസ് ഇൻ എ വൈൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്. അതുപോലൊരു സ്നേഹബന്ധമായിരുന്നു. സാറിൻ്റെ വീട്ടിൽ പോയി ഒത്തിരി ഈവനിങ് ടീയും ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ്. ആ വ്യക്തിയുടെ അടുത്ത ചോദ്യം, ഇല്ല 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 വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ബൈബിൾ എന്താ പറയുന്നത് എന്നുള്ള അങ്ങോട്ട് മാറി, നീ എന്താ വിശ്വസിക്കുന്നത്? ഞാൻ പറഞ്ഞു, സാറേ ഞാൻ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ സാറുമായിട്ട് പങ്കിട്ടത്. സാറ് പറഞ്ഞു, നിൻ്റെ ഫിലോസഫിയൊക്കെ ചേഞ്ച് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഞാൻ ഓർത്തു നീ ഒരു പി എച്ച് ഡിക്കാരനെ പോലെയാണ് ചിന്തിക്കുന്നതെന്ന്. എന്നാൽ നോ ജോൺസൺ, ഐ ആം വെരി അൺഹാപ്പി. അത് കഴിഞ്ഞ് എന്നോട് ചോദിച്ചു, ഓക്കെ പോട്ടെ, ക്രിസ്ത്യൻ വിശ്വാസം അങ്ങനെ തന്നെയാണെന്നോ പഠിപ്പിക്കുക? ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടല്ലേ ഞാനിങ്ങനെ വിശ്വസിക്കുന്നത്. സാർ ചോദിച്ചു, വട്ട് ഡു യു മീൻ? യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമേ രക്ഷയുള്ളെന്നാന്നോ ക്രിസ്ത്യൻ ടീച്ചിങ്? ഞാൻ പറഞ്ഞു, യെസ് സർ, ക്രിസ്ത്യൻ ടീച്ചിങ് യേശു ക്രിസ്തു ലോകത്തിൻ്റെ ഏക രക്ഷിതാവാണെന്നാണ്, ലോകത്തിൻ്റെ ഏക രക്ഷകൻ.
സാറ് പറഞ്ഞ് അങ്ങനാണെങ്കിൽ പ്ലീസ് ലിസൺ ടു ദിസ് ഹൗ വിൽ യു റെസ്പോണ്ട്. സാറ് പറഞ്ഞു അങ്ങനെയെങ്കിൽ ദർ ഈസ് സംതിങ് റോങ് വിത്ത് ക്രിസ്ത്യൻ ഫിലോസഫി ആൻഡ് തിയോളജി. ഹിന്ദു മതത്തെ നോക്ക്, ഇവിടെ എല്ലാവർക്കും രക്ഷ ഗ്യാരൻറ്റീഡാണ്. ഹിന്ദുവിനും രക്ഷ ഗ്യാരൻറ്റീഡാണ്, മുസ്ലിംസിനും രക്ഷ ഗ്യാരൻറ്റീഡാണ്, ക്രിസ്ത്യാനിക്ക് രക്ഷ ഗ്യാരൻറ്റീഡാണ്, നിരീശ്വരവാദിക്ക് രക്ഷ ഗ്യാരൻറ്റീഡാണ്, ബുദ്ധിമാന്യമുള്ളതിനും രക്ഷ ഗ്യാരൻറ്റീഡാണ്. ഇവിടെ എല്ലാവർക്കും രക്ഷ ഗ്യാരൻറ്റീഡാണ്. ക്രിസ്തു മതം രക്ഷയ്ക്ക് വേണ്ടി ക്രിസ്തു മാത്രമേ ഏക വഴി എന്ന് പറയുന്നെങ്കിൽ ദേർ ഈസ് സംതിങ് റോങ് വിത്ത് ക്രിസ്ത്യൻ ഫിലോസഫി. എന്ത് മറുപടി കൊടുക്കും? വാട്ട് ആൻസർ വിൽ യു ഗിവ്? നമ്മൾ വളരെ സീരിയസ്ലി ചിന്തിക്കേണ്ടത്, വെരി വെരി സീരിയസ്ലി. കാരണം ഇത് വേദോസ്തം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, എന്നെ ഒത്തിരി സ്നേഹിക്കുന്ന ഒരാളാണ്, താൻ മറ്റാരും പ്രസൻറ്റ് ചെയ്യുന്ന ആംഗിളിലല്ല, സാധാരണ ആരും പ്രസൻറ്റ് ചെയ്യാത്ത ആംഗിളിലാണ് പ്രസൻറ്റ് ചെയ്തത്. സാർ എന്നോട് തന്നെ ചോദിച്ചു, വിച്ച് ഫിലോസഫി ഈസ് ബെറ്റർ? ഇത് രണ്ടിലേത് ഫിലോസഫിയാണ് ബെറ്റർ? ഒന്ന്, ഈ ലോകത്തിൽ ജനിച്ച സർവ വ്യക്തികൾക്കും രക്ഷ ഗ്യാരൻ്റി ചെയ്യുന്നു. മറ്റൊന്ന്, ഈവൻ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ, യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് പോലും എല്ലാവർക്കും രക്ഷ ഗ്യാരൻറ്റീഡ് അല്ല. അപ്പോൾ ഇതിലേത് ഫിലോസഫിയാണ് ബെറ്റർ എന്ന് സാർ ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ടോട്ടലി ഒരു വ്യത്യസ്തമായ ആംഗിളിലാണ് സാർ ചോദിക്കുന്നത്. എന്ത് മറുപടി പറയും? ഞാൻ എന്ത് പറഞ്ഞെന്ന് ഇപ്പോൾ പറയുന്നില്ല. അറ്റ്ലീസ്റ്റ് ആ ചോദ്യം ഒരു പസിൽ ആയിട്ട് നിങ്ങളുടെ മനസ്സിൽ കിടക്കട്ടെ. നിങ്ങളിൽ പലർ സക്രിയമായിട്ട് സുവിശേഷം പറയുന്ന ആളുകളാണ്. ഓക്കെ, എൻ്റെ മുൻപിലിരിക്കുന്ന ജെഫ്രിയാണ് ഇവിടെ ഈ ലൈക്ക് എ ബേണിങ് ഫയർ പോയി സുവിശേഷം ഷെയർ ചെയ്യുന്നത്. നാളെ ആരെങ്കിലും ചോദിക്കും, ചിന്തിച്ചോണം എന്ത് മറുപടി പറയുമെന്ന്. ചോദിച്ചു ഈയിടെ ഒരു വീഡിയോ ഫേസ്ബുക്കിൽ ആരോ പോസ്റ്റ് ചെയ്തു, അതിലിങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. രണ്ട് വേർപാടുകാരാണെന്നോ പെന്തിക്കോസ്തുകാരാണെന്നോ ഒരു വീട്ടിൽ കയറി ചെന്നു. കയറി ചെന്ന് വീട്ടുകാരനോട് സുവിശേഷം പറയാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് അയാൾ ചോദിച്ചു, വെയിറ്റ്, ഈ ലോകത്തിലുള്ള എല്ലാവർക്കും നിങ്ങളുടെ മതത്തിൽ രക്ഷയുണ്ടോ? ഉണ്ട് സാറേ, ഉണ്ട് സാറേ. യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയാണ് മരിച്ചത്. അയാൾ ചോദിച്ചു, യേശു ക്രിസ്തു എല്ലാവർക്കും വേണ്ടിയാണോ മരിച്ചതെന്നല്ല ഞാൻ ചോദിക്കുന്നത്, ഈ ലോകത്തിലുള്ള എല്ലാവരും മോക്ഷം പ്രാപിക്കുമോ യേശു ക്രിസ്തുവിൽ കൂടെ? അവർക്ക് മോക്ഷം ലഭ്യമാണോ എന്നല്ലേ ഞാൻ ചോദിച്ചത്, അവർ അവരുടെ ജീവിതത്തിൽ എല്ലാവരും മോചിതരാകുമോ? ഇല്ല സാറേ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നവർ മാത്രമേ മോചിതരാകത്ത. അതോടെ ആ മനുഷ്യൻ്റെ സർവ കൺട്രോളും അങ്ങ് വിട്ടു. കൂടെ നിൽക്കുന്ന ആളെന്ന് ഇതെല്ലാം കൂടെ കേട്ട് കഴിഞ്ഞ് പേടിച്ച് പുള്ളി പോക്കറ്റിൽ കൈ ഇടുന്നു, ബാക്ക് പോക്കറ്റിൽ കൈ ഇടുന്നു, ആൻഡ് 100 കാര്യങ്ങൾ ചെയ്യുന്നു. ആ വീഡിയോ, അത് ഹിന്ദുസ് എടുത്ത വീഡിയോയാണ്. ആ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം, ഈ രണ്ട് പേര് പോയതിൽ ഒരാൾ അറ്റാക്ക് മുഴുവൻ നേരിടുന്നു, എന്ത് പറയണമെന്നറിയത്തില്ല. കൂടെ ഉള്ള ആൾ, ആ സഹപ്രവർത്തകന് ഒരു മോറൽ കറേജ് കൊടുക്കുന്നതിന് പകരം അവന് ഈ ഈ ആമ അതിൻ്റെ ഷെല്ലിലോട്ട് കയറുന്ന രീതിയിൽ നിന്ന് ആ വീഡിയോ ഒന്ന് കാണേണ്ടതാണ്. ഇറ്റ് ഈസ് എൻ എംബാരസിങ് വീഡിയോ. അരമണിക്കൂർ ആ മനുഷ്യൻ ഈ സുവിശേഷം അറിയിക്കാൻ ചെന്ന വിശ്വാസിയെ ശരിയായിട്ട് ഗ്രിൽ ചെയ്തു. ആ മനുഷ്യൻ ചോദിച്ച ചോദ്യങ്ങളിൽ ആദ്യത്തേതായിരുന്നു, ഈ ലോകത്തിലുള്ള എല്ലാവരും രക്ഷിക്കപ്പെടുമോ? നമ്പർ 2, ഞങ്ങൾ യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ ദൈവങ്ങളെ ദൈവങ്ങളായിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾക്കുള്ള 33 കോടി ദേവന്മാരിൽ ഏതെങ്കിലും ഒരെണ്ണത്തിനെ നിങ്ങൾ ദൈവമായിട്ട് അംഗീകരിക്കുന്നു, ഞങ്ങൾ നിങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് അംഗീകരിക്കുന്നു, നിങ്ങൾ ഞങ്ങൾക്കുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണത്തെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് അംഗീകരിക്കുന്നു, നിങ്ങൾ
ഹിന്ദുസിൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളെക്കുറിച്ച് ചിലപ്പം വേദങ്ങൾ, നാല് വേദങ്ങൾ, 108 ഉപനിഷത്ത്സ്, ഭഗവത്ഗീത, രാമായണം, മഹാഭാരതം ഇത്രയും കേട്ടിട്ടുള്ളതായിരിക്കും. ഹിന്ദുസ് വിശുദ്ധമായിട്ട് കൺസിഡർ ചെയ്യുന്ന ഗ്രന്ഥങ്ങളുടെ സംഖ്യ വളരെയധികമാണ്. തത് ത്വം അസി എന്നുള്ള പുസ്തകത്തിൽ കേരളത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു എഴുത്തുകാരൻ, പേരെനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല, എന്നാൽ കേരളത്തിലെ ഏറ്റവും ടോപ്പ് എഴുത്തുകാരിൽ ഒരാളാണ്. താൻ എഴുതിയിരിക്കുന്നത് ഏകദേശം 20,000-ത്തോടടുത്തുള്ള ഗ്രന്ഥങ്ങളെയാണ് അവർ വിശുദ്ധ ഗ്രന്ഥമായിട്ട് കൺസിഡർ ചെയ്യുന്നത്. അങ്ങനെ അവർ കൺസിഡർ ചെയ്യുന്നതിൽ ബൈബിളിനെ വിശുദ്ധ ഗ്രന്ഥമായിട്ട് കൺസിഡർ ചെയ്യുന്നു. അപ്പോൾ ഇവൻ ചോദിക്കുന്നു, 20,000-ത്തോളം ഗ്രന്ഥങ്ങളുണ്ട്. ചോദിച്ചതിൻ്റെ അർത്ഥം ഇതാ, സംഖ്യ പറഞ്ഞില്ല, അതിലേതെങ്കിലും ഒരെണ്ണത്തെ നിങ്ങൾ അംഗീകരിക്കുന്നു? അങ്ങനെ അങ്ങോട്ട് ആ അരമണിക്കൂറായി ഈ വ്യക്തിയോട് ചോദിച്ച് ഫൈനലി തന്നെ അപമാനിച്ച് അവിടുന്ന് ഇറക്കി വിട്ടു. അത് കംപ്ലീറ്റ് അവർ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർക്ക് മനസ്സിലായില്ല, ഇവർക്ക് ആക്ച്വലി എപ്പം വേണമെങ്കിലും ആ ചർച്ച നിർത്താമായിരുന്നു. ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നെന്നുള്ളത് മനസ്സിലാക്കി. ഈ വീഡിയോ നാളെ ഇൻ്റർനെറ്റേ വരും. മനുഷ്യരുടെ മുമ്പിൽ നമ്മൾ ഈ ചിരിക്കാൻ വേണ്ടിയുള്ള ഓബ്ജക്റ്റായി തീരും എന്ന് മനസ്സിലാക്കുന്നതിന് പകരം അവിടെ നിന്നങ്ങ് ചുമ്മാതെ ആർഗ്യുമെൻ്റ്, അത് കേട്ടാൽ തന്നെ അറിയാം, ഒരു ബുദ്ധിയില്ലാത്ത മറുപടി പറഞ്ഞ് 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 ആ വ്യക്തിയുമായിട്ട് ആർഗ്യൂ ചെയ്യുന്നു. ഇത് ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവമല്ല, ആ വ്യക്തിക്ക് മാത്രം സംഭവിച്ച ഒരു സംഭവമല്ല, നാളെ നിങ്ങൾക്കും ഇത് തന്നെ സംഭവിക്കും. കാരണം ഇന്ന് ഈ ഓഡിയൻസിലിരിക്കുന്നതിൽ ഒരു നല്ല ശതമാനം ആളുകൾക്ക് സുവിശേഷവുമായിട്ട് സക്രിയമായിട്ട് ബന്ധമുള്ളവരും മറ്റുള്ളവരോട് സുവിശേഷം ഷെയർ ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾക്കെല്ലാം ഈ അനുഭവം ഉണ്ടാകും, എനിക്കുണ്ടാകാറുണ്ട്. എല്ലാ വ്യാഴാഴ്ചയും ഞങ്ങൾ പോകുമ്പോൾ ഒരാളെങ്കിലും, യൂഷ്വലി ഒരാളെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ സാധാരണ ചോദിക്കുമ്പോൾ ഈവൻ എൻ്റെ കൂടെയുള്ള ആളാണ് അവരോട് സുവിശേഷം പങ്കിടുന്നത് എങ്കിൽ പോലും ആ വ്യക്തിയെ നിർത്തിയിട്ട് പിന്നെ മറുപടി ഞാനാണ് കൈകാര്യം ചെയ്യുന്നത്. പ്ലീസ് ലിസൺ. ഈ ആശയവിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് ആശയവിനിമയം ചെയ്യുന്നു. അതുകൊണ്ട് ആശയവിനിമയം ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമാണെന്ന്, അങ്ങനെ നമ്മളത് വളരെ ലാഘവത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു കുട്ടി ബെഡേ കിടന്ന് കരയുമ്പോൾ കരയുന്നതിൻ്റെ ടോൺ കേട്ട് കഴിഞ്ഞാൽ മാതാവിനറിയാം, മൂത്രമൊഴിച്ചതിൻ്റെ കാരണം കൊണ്ടാണെന്നോ മലം പാസ് ചെയ്തതിൻ്റെ കാരണം കൊണ്ടാണെന്നോ ഭക്ഷണം വിശപ്പിൻ്റെ കാരണം കൊണ്ടാണെന്നോ അല്ലെങ്കിൽ വേദനയുടെ കാരണം കൊണ്ടാണെന്നോ എന്ന്. അങ്ങനെ സംസാരിക്കാനുള്ള ശേഷി പ്രാപിക്കുന്നതിന് മുൻപ് തൊട്ട് നമ്മൾ ആശയവിനിമയം നടത്തുന്നതിൻ്റെ കാരണം കൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം ഏത് ബുദ്ധിമാന്യമുള്ള വ്യക്തിക്കും മറ്റുള്ളവരോട് ആശയം വിനിമയം ചെയ്യാൻ സാധിക്കുമെന്നോ പങ്കിടാൻ സാധിക്കുമെന്നോ ആളുകൾ ചിന്തിക്കുന്നു. ഡോണ്ട് തിങ്ക് ലൈക്ക് ദാറ്റ്. വേദപുസ്തകം ഓർപ്പിക്കുന്നത് നമ്മൾ വായിച്ചതിൽ നാദഭേദം കാണിക്കാഞ്ഞാൽ, തെളിവില്ലാത്ത നാദം കൊടുത്താൽ, നാവ് കൊണ്ട് തെളിവായ വാക്ക് ഉച്ചരിക്കാഞ്ഞാൽ, വി ഹാവ് ടു ബി വെരി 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 കെയർഫുൾ. ക്ലോസിങ്ങിൽ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഈ ഓഡിയൻസിലിരിക്കുന്ന എല്ലാവരും വളരെ ഉത്സാഹത്തോടെ മറ്റുള്ളവരോട് സുവിശേഷം പങ്കിടുന്ന ആളുകളാണ്, സഹോദരന്മാരും സഹോദരിമാരും. കുഞ്ഞുങ്ങൾ ഇതുവരെയും ചെയ്തിട്ടില്ലെങ്കിൽ നാളെ അവരും പങ്കിട്ട് തുടങ്ങും. അങ്ങനെയുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സുവിശേഷം കേൾക്കുവാൻ താല്പര്യമുള്ള ഒരു വ്യക്തി പോലും ആ വ്യക്തിയോട് നമ്മൾ സുവിശേഷം ആക്യുറേറ്റായിട്ട് പങ്കിട്ടില്ലെങ്കിൽ ആ വ്യക്തി രക്ഷയുടെ അനുഭവത്തിൽ വരത്തില്ല. ഒരു ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ ക്ലോസ് ചെയ്യുന്നതായിരിക്കും. വർഷങ്ങൾക്ക് മുൻപ് വടക്കേ ഇന്ത്യയിൽ ഒരു രാംപ്രസാദ് എന്നും പറഞ്ഞ ഒരു വ്യക്തി, കറക്റ്റ് പേരാണ് ഞാൻ പറയുന്നത്, ഞങ്ങളുടെ സഭയിൽ സുവിശേഷം അറിയുവാൻ വേണ്ടി വന്നു. ഞാനന്ന് BSc സെക്കൻഡ് ഇയറിൽ പഠിക്കുകയാണ്.
ഓൾറെഡി സഭയിൽ ഒരു ബൈബിൾ ടീച്ചറാണ്. ഈ രാംപ്രസാദ് സുവിശേഷം അറിയാൻ വന്നു കഴിഞ്ഞപ്പോൾ സഭയിൽ നിന്ന് ഒരു 8-10 പേരിരിപ്പുണ്ടായിരുന്നു. സുവിശേഷം ഞാൻ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് രണ്ട് സീനിയർ മലയാളി സഹോദരന്മാർ ചാടി വീണ്, അല്ല വേണ്ട, നീ പറയണ്ട, ഞങ്ങൾ പറയാം, ഞങ്ങൾ ആക്യുറേറ്റ് ആയിട്ട് പറയാമെന്നും പറഞ്ഞ് അവരാ രാംപ്രസാദിനെ അങ്ങോട്ട് ഇരുത്തി ഒരു മണിക്കൂർ ഒരു പ്രസംഗം അങ്ങ് നടത്തി. ഒരു മണിക്കൂർ ഇരുന്ന് അതെല്ലാം സഹിച്ച് അല്ലേ വഹിച്ചു കഴിഞ്ഞ് രാംപ്രസാദിൻ്റെ അടുത്ത ചോദ്യമായിരുന്നു, ഓക്കെ നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടു, അത് കേട്ട് കഴിഞ്ഞതുകൊണ്ട് ഇനി നിങ്ങൾ എൻ്റെ മതപരിവർത്തനം ചെയ്തേക്കാമോ? അപ്പോൾ ഈ ഒരു മണിക്കൂറിൽ അവൻ എന്താ മനസ്സിലായത്? നമ്മൾ മതപരിവർത്തനം ചെയ്യത്തില്ല എന്ന് മനസ്സിലായോ? ഇല്ല. ഈ ഒരു മണിക്കൂർ സുവിശേഷം പറഞ്ഞിട്ടും അവൻ ഓർക്കുന്നത് മതപരിവർത്തനത്തിന് മുൻപുള്ള പ്രൊസീജിയറായി ഇത്, അതുകൊണ്ട് ഞാനത് മുഴുവൻ മനസ്സിലായല്ലേ, ഇല്ലെങ്കിലും ഇരുന്ന് കേട്ടേ പറ്റൂ എന്നാണ് അവൻ ചിന്തിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അവരോട് ചോദിച്ചു, ഇനി ഞാൻ സംസാരിച്ചോട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴാണ് അവർ പറഞ്ഞത്, ഓക്കെ ഇനി നീ സംസാരിച്ചോളാൻ. അവരുടെ ഒരു ചോദ്യം, ഞങ്ങൾ കഴിഞ്ഞ ഒരു മണിക്കൂർ ഇവനോട് സുവിശേഷവും തിയോളജിയും വേർപാടും എല്ലാം പറഞ്ഞു, അവനിനി അങ്ങ് കർത്താവിനെ അങ്ങ് സ്വീകരിച്ചാൽ പോരായോ? എന്നാൽ ഈ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നതിൽ കൂടെയാണ് രക്ഷയുടെ അനുഭവത്തിൽ വരുന്നതെന്ന്, രക്ഷയുടെ അനുഭവം മതപരിവർത്തനമല്ലെന്ന് അവന് മനസ്സിലായിട്ടില്ല, രക്ഷയൊന്നും മനസ്സിലായിട്ടില്ല, ഒന്നും മനസ്സിലായിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞു, ഭയ്യ ഞങ്ങൾ മതപരിവർത്തനം ചെയ്യത്തില്ല, അതുകൊണ്ട് ഭയ്യാജി ഇവിടെ മതപരിവർത്തനത്തിന് വേണ്ടി വന്നതാണെങ്കിൽ ഇത് തെറ്റായ സ്ഥലമാണ്, ഞങ്ങൾ യേശു ക്രിസ്തുവിൽ കൂടെ ലഭിക്കുന്ന മുക്തി അതിനെക്കുറിച്ചാണ് പറയുന്നത്, അതിൽ ഒരു മതത്തിൻ്റെയും പരിവർത്തനമില്ല, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കുന്നതാണ്. അടുത്ത ചോദ്യം, യദി ഏസാ ഹേ തോ മേരാ ഘണ്ടാ ഭർ ക്യോ ബർബാദ് കിയ. ഓ അതാണ് വസ്തുത എങ്കിൽ എൻ്റെ ഒരു മണിക്കൂർ എന്തിനാണ് ഇയാൾ വേസ്റ്റാക്കിയത്? ഞാൻ ഓർത്തത് ഈ ഒരു മണിക്കൂർ ഇവൻ പറയുന്നത് മുഴുവൻ ടോളറേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പിന്നൊരു മതപരിവർത്തനം നടക്കുമെന്ന്. സി, നമ്മളിൽ പലർ സുവിശേഷം ഷെയർ ചെയ്യുമെങ്കിലും താല്പര്യത്തോടെ വരുന്ന ആളുകളോട് സുവിശേഷം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പരാജയപ്പെടുന്നതിൻ്റെ കാരണം കൊണ്ടാണ് അവർ ക്രിസ്തുവിൽ നിന്ന് അകന്ന് നിൽക്കുന്നത്. അത് അവരുടെ മിസ്റ്റേക്കല്ല, ആശയവിനിമയത്തിൽ നമുക്ക് വന്ന വീഴ്ചയുടെ കാരണം കൊണ്ടാണ്. ദൈവം അനുവദിച്ചാൽ ഈ വിഷയം നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. ഈ വിഷയത്തിൽ ഞാൻ ഓർപ്പിച്ചതുപോലെ കുറച്ച് റെപ്പിറ്റീഷൻ വരും, ചില എക്സാമ്പിൾസ് റിപ്പീറ്റ് ആകും, എന്നാൽ അതിനെല്ലാം ഒരു പ്രത്യേക പർപ്പസ് ഉണ്ട്. അതുകൊണ്ടായിരിക്കും ഈ ക്ലാസ് ഡോക്ടർ സനീഷ് ചെറിയാൻ പ്രാർത്ഥിച്ച് ക്ലോസ് ചെയ്യുന്നതായിരിക്കും.